हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे कृष्णा जय श्री कृष्ण चैतन्य प्रभु नित्य है എന്താ മാതാജി ഇല്ല മാതാജി, ഫോൺ जय വന്നതായിരുന്നു പെട്ടെന്ന്. ഹരേ जय श्री കൃഷ്ണ. कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा हरे कृष्णा ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം മാതാജി. താങ്ക് യു മാതാജി, പ്രണാമം. हरे कृष्णा ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഈ സമയമുണ്ടോ ഹരേ കൃഷ്ണ, പ്രണാമം പ്രഭു. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഈ മാതാജി ഇല്ല, ഇന്ന് 8 മണിയായില്ലേ? 8 മണി കഴിഞ്ഞു. ഇന്ന് നമുക്ക് തുടങ്ങാം കേട്ടോ. ഇന്ന് ശരി
ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സോപതാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സ്വാദൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഇന്ന് അധ്യായം 10 വിഭൂതി യോഗം. നമ്മള് ലാസ്റ്റത്തെ അധ്യായത്തില് എന്താ കണ്ടത്? 9ാമത്തെ അധ്യായത്തില് നമ്മള് എവിടെയാ വന്ന് നിന്നുണ്ടായിരുന്നത്? മന്മനാഭവ മത്ഭക്തോ മദ്യാജി മാ നമസ്കുരു മാമേ വൈഷ്യസി യുക്തൈവ ആത്മാനം മത്പരായണ. എന്നിൽ മനസ്സുറപ്പിക്കുക, ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും എന്ന് ഭഗവാൻ പറഞ്ഞായിരുന്നില്ല. അപ്പൊ എപ്പോഴും ഭഗവാനെ തന്നെ ഓർക്കണം, ഭഗവാനെ തന്നെ മനസ്സിൽ ഉറപ്പിച്ചിരിക്കണം എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പോ എന്തായിരിക്കും? ഭഗവാന്റെ നല്ലൊരു ഭക്തനായിട്ട് മാറാനായിട്ട് സാധിക്കും, എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും എന്ന് പറഞ്ഞു. ഇനി 10ാമത്തെ അധ്യായത്തില് ഭഗവാൻ പറഞ്ഞത് എന്താണ്? അപ്പൊ എന്നെ തന്നിൽ മനസ്സുറപ്പിക്കുക, എന്നെ തന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. അപ്പൊ ഇനി ഭഗവാൻ അതിനുള്ള വഴികളാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. കാരണം എപ്പോഴും ഭഗവാൻ ഓർക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭഗവാനെ നമുക്ക് നമ്മളുടെ ചുറ്റുപാടും ഭഗവാനെ എങ്ങനെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും എന്നാണ് ഭഗവാൻ ഇനി പറഞ്ഞു തരുന്നത്. കാരണം നമ്മളോട് മനസ്സിൽ എപ്പോഴും ഭഗവാനെ തന്നെ ഉറപ്പിക്കാൻ പറഞ്ഞു. അപ്പൊ ഭഗവാനെ എപ്പോഴും നമ്മൾ മനസ്സിൽ ഉറപ്പിക്കണമെങ്കിൽ എന്ത് വേണം? നമുക്ക് അതിന് കുറെ ഷോർട്ട് കട്ടുകൾ, അതായത് നമ്മളുടെ ഭൗതിക ലോകത്തിൽ ഭഗവാൻ ഏതൊക്കെ രീതിയിൽ ഭഗവാനെ കാണാൻ പറ്റുമെന്ന് ഭഗവാൻ പറയണം. അപ്പൊ നമുക്ക് എന്താണ്? നമുക്ക് ഒന്നുകൂടിയും ഓരോന്ന് കാണുമ്പോൾ ഭഗവാൻ ഓർമ്മ വരും. അതാണ് നമ്മളടുത്ത് ഇപ്പൊ 10ാമത്തെ അധ്യായം വിഭൂതി യോഗത്തിൽ ഭഗവാൻ പറയുന്നത് അതാണ്. അപ്പൊ നമ്മള് ഭൗതിക ലോകത്തില് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കാൻ സാധിക്കുന്ന വിധത്തില് ഭഗവാൻ എങ്ങനെയൊക്കെ കാണാൻ സാധിക്കുന്നതാണ് നമ്മള് 10ാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ ഏത് സമയത്തും എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭഗവാനെ കാണണം അല്ലെ? പല രീതിയിലും നമുക്ക് ഭഗവാനെ കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരും. അതിനു വേണ്ടിയിട്ടാണ് നമ്മളടുത്ത് ഈ അധ്യായത്തിൽ കുറെ ഭഗവാന്റെ വിഭൂതികൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭൗതിക ലോകത്തില് ഭഗവാന്റെ പ്രതിനിധികളാണ്. ഭഗവാനെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് ഭൗതിക ലോകത്തിൽ എന്തൊക്കെ ഉണ്ടെന്നാണ് ഭഗവാൻ നമ്മളുടെ അടുത്ത് പറയുന്നത്. അത് ഭക്തന്മാർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ പറഞ്ഞു തരാണ്. ഭഗവാനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, എവിടെയൊക്കെയാണെന്നുള്ളത് ഭഗവാൻ പറയാണ്. 10ലെ 1ാമത്തെ ശ്ലോകം. പത്തിലൊന്നാമത്തെ ശ്ലോകം എന്താ പറയുന്നത്? ഹരേ കൃഷ്ണ മാതാജിയെ മ്യൂട്ട് ആക്കുന്നുണ്ട്. ജലജ മാതാജിനെ ഞാൻ മ്യൂട്ട് ആക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ ജലജ മാതാജി. ഹരേ കൃഷ്ണ, ഞാൻ മ്യൂട്ട് ആക്കുന്നു, വീണ്ടും ഓൺ ആയി പോകുന്നു. മാതാജി ഒന്ന് ശ്രദ്ധിക്കാവോ മാതാജി?
10 ഒന്നാമത്തെ ശ്ലോകം എന്താ പറഞ്ഞത്? ശ്രീ ഭഗവാനുവാച ഭൂയ ഏവാ മഹാബാഹോ ശൃണു മേ പരമം വചഃ യത്തേഹം പ്രിയമാണായ വക്ഷ്യാമി ഹിതകാമ്യയാ. പരമദിവ്യോത്തമ പുരുഷൻ അരുളി ചെയ്തു, കൈക്കരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാൻ ജ്ഞാനം ഉപദേശിക്കാം, കേൾക്കൂ. ഇത് ഞാൻ നേരത്തെ ഉപദേശിച്ചതിലും ഉത്തമമായ ജ്ഞാനമാണ്. എന്താ പറയുന്നത്? ഭഗവാൻ അർജുനന്റെ അടുത്ത് പറയാണ്, കൈക്കരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാൻ കുമുദമാതജി ഒന്ന് മ്യൂട്ടാക്കാവോ? നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാൻ ഈ ജ്ഞാനം ഉപദേശിക്കാം, മാതാജി ഓണാക്കേണ്ടി വരും. മാതാജി, ഹരേ കൃഷ്ണ. മാതാജി ഹരേ കൃഷ്ണ. മാതാജി ഇല്ല, അത് കുഴപ്പമില്ല. ലീവ് ചെയ്യും. ഹരേ കൃഷ്ണ. മാതാജി ഒരുപാട്. മാതാജി മ്യൂട്ടാണ്. മാതാജി ഹരേ കൃഷ്ണ. ഒട്ടും കേട്ടിട്ടില്ല. കേട്ടില്ല മാതാജി. ഓക്കെ, ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭു.
ഹരേ കൃഷ്ണ. അപ്പൊ ശ്ലോകം 1 തൊട്ട് തന്നെ നമുക്ക് തുടങ്ങാം കേട്ടോ. സോറി, ഞാൻ ശ്രദ്ധിച്ചില്ല. ശ്ലോകം 1 എന്താ പറയണേ? ശ്രീ ഭഗവാനുവാച ഭൂയ ഏവാ മഹാബാഹോ ശൃണു മേ പരമം വചഃ യത്തേഹം പ്രിയമാണായ വക്ഷ്യാമി ഹിതകാമ്യയ. പരമദിവ്യോത്തമ പുരുഷൻ അരുളി ചെയ്തു, കൈക്കരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായത് കൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാൻ ജ്ഞാനം ഉപദേശിക്കാം, കേൾക്കൂ. ഇത് ഞാൻ നേരത്തെ ഉപദേശിച്ചതിലും ഉത്തമമായ ജ്ഞാനമാണ്. എന്താ പറയുന്നത്? അർജുനന്റെ അടുത്ത് ഭഗവാൻ പറയാണ്, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം അർജുനന് ഭഗവാൻ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ കേട്ടു എന്താ പറഞ്ഞത്? അസൂയ ഇല്ലാത്ത കാരണം കൂടി കൊണ്ടാണ് ഭഗവാന്റെ ഭക്തനാണ്, സുഹൃത്താണ്. പിന്നെ അർജുനൻ എന്തില്ല? അസൂയ ഇല്ല. അതുകൊണ്ടാണ് അർജുനന് ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്തെന്ന് പറഞ്ഞു അല്ലെ. പിന്നെ അതുപോലെ തന്നെ എന്താണ്? ദേവന്മാർക്ക് പോലും അറിയാത്ത രഹസ്യങ്ങളാണ് ഭഗവാൻ ആർക്ക് പറഞ്ഞു കൊടുക്കുന്നത്? അർജുനന് പറഞ്ഞു കൊടുക്കണം. അപ്പൊ പറയാണ്, നേരത്തെ ഉപദേശിച്ചതിലും ഉത്തമമായ ജ്ഞാനാണ് ഞാൻ നിനക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് കേൾക്കാനാണ് അർജുനന്റെ അടുത്ത് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഭഗവാൻ നമുക്കറിയാം, ഭഗവാൻ ആരാണ്? ബലം, കീർത്തി, ധനം, ജ്ഞാനം, സൗന്ദര്യം, ത്യാഗം, ഈ എല്ലാതും കൂടി വരുന്ന ഒരു വ്യക്തിയാണ്. എല്ലാതും അടങ്ങിയിട്ടുള്ളതാണ് അല്ലെ. ഈ എല്ലാ ഗുണങ്ങളും ആർക്കുണ്ടോ അവരെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ ഭഗവാന്റെ എന്താ പറഞ്ഞ ഭഗവാന്റെ കഥകളും ഭഗവാന്റെ ലീലകളും ഗുണങ്ങളും നമ്മൾ ആരിൽ നിന്ന് കേൾക്കണം? ശുദ്ധ ഭക്തരിൽ നിന്ന്, ഭഗവാന്റെ ഭക്തിയുടെ സേവനം ചെയ്യുന്ന ഭക്തന്മാരിൽ നിന്നാണ് നമ്മളത് കേൾക്കേണ്ടത്. അപ്പോഴാണ് നമ്മളുടെ ഭക്തി എന്ത് വരുന്നത്? നമ്മളുടെ ഭക്തി ഉറച്ചു വരണമെങ്കിൽ, നമ്മൾ ആ ഭക്തിയുടെ സേവനത്തിലേക്ക് കരുത്തോടു കൂടി നമുക്ക് ഉറയ്ക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമ്മൾ ഭക്തന്മാരിൽ നിന്ന്, ഭക്തിയുടെ സേവനം ചെയ്യുന്നവരിൽ നിന്ന്, ആചാര്യന്മാരിൽ നിന്ന് വേണം നമ്മൾ എന്ത് ശ്രവിക്കാൻ? ഭഗവാന്റെ കഥകളും ഗുണങ്ങളും ലീലകളും ഒക്കെ ശ്രമിക്കാനായിട്ട്. അതിനാണ് നമ്മൾ എന്ത് വേണ്ടത്? സത്സംഗത്തിൽ പോകണം. സത്സംഗത്തിൽ പോയിട്ട് അവരോടൊപ്പം ഇരുന്നിട്ട്, ഭക്തന്മാരുടെ ഒപ്പം ഇരുന്നിട്ടായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഭഗവാന്റെ കഥകളും ഗുണങ്ങളും ലീലകളും ഒക്കെ നമ്മൾ കേൾക്കേണ്ടതും ഭാഗവതം കേൾക്കേണ്ടതും ഒക്കെ നമ്മൾ അവരോടൊപ്പം ഇരിക്കണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാലുള്ള മാറ്റം എന്താണ്? നമ്മളുടെ ഭക്തിയുടെ സാധന കൂടിക്കൊണ്ടിരിക്കും. നമ്മൾ അറിയാതെ നമ്മളുടെ ഭക്തി എന്ത് വന്നുകൊണ്ടിരിക്കും? ഭക്തി വളർന്നുകൊണ്ടിരിക്കും. ഭക്തി വളർന്ന് കൃഷ്ണാവബോധത്തിൽ വന്നാൽ മാത്രമേ നമുക്ക് എന്തുണ്ടാവുന്നുള്ളൂ? നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? കൃഷ്ണാവബോധം ലഭിക്കണം. നമുക്ക് അത്രയും ആകാംക്ഷ, അത്രയും ആഗ്രഹമുള്ളവർ എന്ത് ചെയ്യണം? ഭഗവാന്റെ കഥകളും ഭഗവാന്റെ ലീലകളും ഗുണങ്ങളും ഇതൊക്കെ ഉള്ള നമ്മൾ സത്സംഗങ്ങൾ നമ്മൾ അറ്റൻഡ് ചെയ്യണം. പിന്നെന്താണ്? ഭഗവാന്റെ ഭക്തന്മാരായിട്ടുള്ള എന്ത് ചെയ്യണം? സംസർഗം നമ്മൾ ഉണ്ടാക്കണം. എപ്പോഴും അവരുമായിട്ടുള്ളൊരു ബന്ധം നമ്മൾ സൂക്ഷിക്കണം. അപ്പൊ അങ്ങനെയാവുമ്പോ, അങ്ങനെ അവരുടെയൊക്കെ അനുഗ്രഹം ഉണ്ടെങ്കിലും അവരുടെയൊക്കെ കൂടെ ഇരുന്നാൽ മാത്രമേ നമുക്ക് എന്ത് കിട്ടുന്നുള്ളൂ? നമ്മളുടെ ഭക്തി ഉറച്ചു വരുന്നുള്ളൂ. നമ്മൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ ഉപദേശങ്ങൾ സ്വീകരിക്കും. അവരിൽ നിന്ന് നമുക്ക് അറിയേണ്ടത്, നമുക്ക് അറിയേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ അവരിൽ നിന്ന് ചോദിച്ചു മനസ്സിലാക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മളുടെ ഭക്തി നമ്മളുടെ വളർന്നു വരുന്നത്. ശ്ലോകം 10 നമേ വിദുസുരഗണ പ്രഭവം നാമഹർഷയഃ അഹമാതിർഹി ദേവാനാം മഹർഷീണാം ച സർവശഃ. എന്റെ ഉൽപ്പത്തി, വിഭൂതി എന്നിവയെ പറ്റി ദേവന്മാർക്കോ ഋഷികൾക്കോ അറിഞ്ഞുകൂടെ. ഏത് വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. അപ്പൊ എന്താ പറഞ്ഞ? ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ച് ആർക്ക്? ദേവന്മാർക്കോ ഋഷികൾക്ക് പോലും അറിഞ്ഞുകൂടാ. ഏത് വിധത്തിലായാലും അവരുടെയൊക്കെ ഉത്ഭവസ്ഥാനം ഞാനാണ്. പക്ഷെ അവർക്ക് എന്നെ കുറിച്ച് അറിയുന്നില്ല എന്ന് പറഞ്ഞത്. അപ്പൊ ദേവന്മാർക്കും ഋഷികൾക്ക് പോലും എന്റെ ഉൽപ്പത്തിയെ കുറിച്ച് അറിയുന്നില്ല. കാരണം എന്താണ്? അവരൊക്കെ ഉത്ഭവിച്ചത് എവിടെ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ് അവരെല്ലാം വന്നിരിക്കുന്നത്. അപ്പോ ഭഗവാനെ കുറിച്ചിട്ട് നമ്മൾ ബ്രഹ്മസംഹിതയിൽ പറഞ്ഞിട്ടുണ്ടല്ലേ, ഭഗവാൻ ആരാണ്? ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം. എല്ലാത്തിനും കാരണമാണ് ആര്? ഭഗവാനാണ്. ഭഗവാനിൽ നിന്നാണ് എല്ലാതും വന്നിരിക്കുന്നത്. അപ്പൊ അത് കാരണം കൊണ്ട് ദേവന്മാർക്കോ ഋഷികൾക്കോ അവർക്ക് ആർക്കും അവരുടെ ഉത്ഭവസ്ഥാനം മനസ്സിലാകുന്നില്ല. കാരണം അവരെല്ലാം ആരിൽ നിന്നാണ് വന്നിരിക്കുന്നത്? ഭഗവാനിൽ നിന്നാണ് എല്ലാവരും വന്നിരിക്കുന്നത്. ഏതാം വിഭൂതി യോഗം ച മമ യോ വേത്തി തത്വതഃ സോ വികൽപേന യോഗേന യുജ്യതേ നാത്ര സംശയഃ. എന്റെ വിഭൂതികളും യോഗശക്തിയും എന്തെന്ന് ശരിയായി ബോധ്യപ്പെട്ടവർ കലർപ്പില്ലാതെ ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നു. ഇതിന് യാതൊരു സംശയവുമില്ല. അപ്പൊ ഭഗവാനെ നന്നായിട്ട് അറിഞ്ഞവര്, ഭഗവാനെ നന്നായിട്ട് മനസ്സിലാക്കിയവര് എന്താ ചെയ്യുന്നത്? അവർക്കത് ബോധ്യമായി കഴിഞ്ഞാൽ അവര് ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നു എന്നതിന് യാതൊരു സംശയവും ഇല്ല എന്ന് പറയണം. അപ്പൊ ഭഗവാനെ കുറിച്ച് നന്നായിട്ട് അറിയുന്നവര്, നമുക്കറിയാം ആരാണ്? ശുദ്ധ ഭക്തിയിലുള്ളവരായിരിക്കും അല്ലെ. ശുദ്ധ സത്വഗുണത്തിൽ എത്തിയവരാണ് ഭഗവാനെ കുറിച്ച് അത്രയും മനസ്സിലാക്കി ഏതൊരു സമയത്തും എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതും അവരാണ്. നമ്മൾ പറഞ്ഞു
എന്താ പറഞ്ഞത്, യുക്തന്റെ കാര്യങ്ങൾ പറഞ്ഞല്ലേ, യോഗായുക്തന്മാർ, അവരൊക്കെ എന്താണ് യോഗികളിൽ വെച്ച് ഏറ്റവും ഉത്തമനായ യോഗി എന്ന് പറഞ്ഞെങ്കിൽ എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവരാണ്, എല്ലാ കാര്യങ്ങളും ഭഗവാന് വേണ്ടി അർപ്പിക്കുന്നവരാണ്, ഭഗവാന് വേണ്ടി ചെയ്യുന്നവരാണ്. അപ്പോ ഇവരൊക്കെ എന്താണ്, അവർ കലർപ്പില്ലാതെ അവർക്ക് ഭഗവാനെ കുറിച്ച് 100% ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നത് കൊണ്ട് അവരെന്താണ് ഏതൊരു സമയത്തും കലർപ്പില്ലാതെ ഭക്തിയുത സേവനത്തിൽ മുഴുകിക്കൊണ്ടിരിക്കുന്നവരാണ്. അപ്പോ അവർക്കറിയാം ആരാണ് ഭഗവാൻ, ആരാണെന്ന് അവർക്കറിയാം, ഭഗവാന്റെ മഹത്വം അവർക്ക് മനസ്സിലായത് കൊണ്ട് അവര് എപ്പോഴും ഭക്തിയുത സേവനത്തിൽ മുഴുകിക്കൊണ്ടിരിക്കുന്നു. അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുധാ ഭാവാ സമന്വിതഃ. ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്. എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുന്നു. അപ്പോ എന്താ പറഞ്ഞ, ഭൗതിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും ഈ രണ്ട് ലോകങ്ങളുടെയും ഉറവിടം ആരാണ്? ഭഗവാനാണ്. ഭഗവാനിൽ നിന്നാണ് ഇതെല്ലാം വന്നിരിക്കുന്നത്. അപ്പോ ഇത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്നവരാരാണ്? അവര് ബുദ്ധിമാന്മാരാണ്. അവര് എപ്പോഴും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ട് ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുന്നവരാണ്. അപ്പോ ഭഗവാനിൽ നിന്നാണ് ഭൗതിക ലോകവും ഭൗതിക പ്രകൃതിയും ആധ്യാത്മിക ലോകമൊക്കെ ഉണ്ടാവുന്നത്. എവിടെ നിന്നാണ്? ഇതിന്റെ ഒക്കെ ഉറവിടം, ഇതിന്റെ ഒക്കെ സോഴ്സ് ആരാണ്? ഭഗവാനാണ് എന്ന് മനസ്സിലാക്കിയവര് ഭഗവാനെ പൂർണ്ണമായിട്ട് എന്ത് ചെയ്യും? ആരാധിക്കുകയും ചെയ്യും, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുകയും ചെയ്യും. കാരണം അവർക്കറിയാം എന്ത്? ഭഗവാനാണ് അൾട്ടിമേറ്റ്, ഭഗവാനിൽ നിന്നാണ് എല്ലാതും വന്നിരിക്കുന്നതെന്ന് അവർക്കറിയുന്നത് കൊണ്ട് അവര് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നാരായണാത് ബ്രഹ്മജായതേ നാരായണാത് പ്രജാപതി പ്രജായതേ നാരായണാന്ത്രിതോ ജായതേ നാരായണത്വഷ്ടൗ വസവോ ജായന്തേ നാരായണദ്വേകദശാരുദ്ര ജായന്തേ നാരായണത്വാ ദശാദിത്യ. നാരായണിൽ നിന്ന് ബ്രഹ്മാവ് ജനിച്ചു, നാരായണിൽ നിന്ന് പ്രജാപതികളും ജനിച്ചു, നാരായണിൽ നിന്ന് ഇന്ദ്രൻ ജനിച്ചു, നാരായണിൽ നിന്ന് 8 വസുക്കൾ ജനിച്ചു, നാരായണിൽ നിന്ന് 11 രുദ്രന്മാർ ജനിച്ചു, നാരായണിൽ നിന്ന് 12 ആദിത്യന്മാർ ജനിച്ചു. ഈ നാരായണൻ കൃഷ്ണന്റെ ഒരു രൂപവിസ്തരണമാണ്. അപ്പോ എല്ലാവരും ജനിച്ചത് നാരായണിൽ നിന്നാണെന്ന് പറഞ്ഞു. ബ്രഹ്മാവ് ജനിച്ചതും പ്രജാപതികൾ ജനിച്ചതും ഇന്ദ്രൻ ജനിച്ചതും 8 വസുക്കള്, പിന്നെന്താണ് 11 രുദ്രന്മാര്, 12 ആദിത്യന്മാര്, പിന്നെ കൃഷ്ണന്റെ ഇവരൊക്കെ ജനിച്ചത് എവിടെ നിന്നാണ്? നാരായണിൽ നിന്നാണ്. ഈ നാരായണൻ ആരാണ്? കൃഷ്ണന്റെ ഒരു രൂപവിസ്തരണമാണ്. അപ്പോ നമ്മൾ അതില് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടാവില്ല. നമ്മള് ഭഗവാനിൽ നിന്നാണ് നാരായണൻ വരുന്നത് നമ്മ പറഞ്ഞു അല്ലെ. അപ്പൊ ഇപ്പോൾ നമ്മൾ പറഞ്ഞെന്താണ്? കൃഷ്ണനിൽ നിന്നാണ് നാരായണൻ വരുന്നത്. നാരായണനിൽ നിന്നാണ് ഇവരൊക്കെ ജനിക്കുന്നത് പറഞ്ഞു, ബ്രഹ്മാവ്, പ്രജാപതി, ഇതൊക്കെ. അപ്പൊ കൃഷ്ണനിൽ നിന്ന് നാരായണൻ വന്നിട്ട് ആ നാരായണനിൽ നിന്നാണ് ആര് വരുന്നത്? ബലരാമൻ വരുന്നത്. അതായത് സംഘർഷണൻ, ബലരാമന്റെ വേറൊരു സംഘർഷണം വരുന്നത്. ആ സംഘർഷനിൽ നിന്നാണ് 4 ആരൊക്കെയാണ്? വസുദേവൻ, സംഘർഷണൻ, പ്രദ്യുപ്നൻ, അനിരുദ്ധൻ. ഇവര് 4 പേര് വരുന്നത് ആരിൽ നിന്നാണ്? ആ നാരായണനിൽ നിന്നാണ് ഇവര് വരുന്നത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ആ സംഘർഷനിൽ നിന്ന് വേറൊരു നാരായണൻ വരുന്നു. ഈ നാരായണിൽ നിന്നാണ് മഹാവിഷ്ണുവിന്റെ മൂർത്തികളെല്ലാം വരുന്നതും ഇതൊക്കെ വരുന്നത്. അപ്പൊ ഈ രണ്ടാമത് വരുന്ന ഈ നാരായണിൽ നിന്നാണ് ഇതെല്ലാതും വരുന്നതെന്നാ പറയുന്നത്. അപ്പൊ ഭഗവാനിൽ നിന്നാണ് നാരായണൻ വരുന്നത്. ഈ നാരായണിൽ നിന്ന് എന്ത് വരുന്നു പറയണം? ബലരാമൻ വരുന്നു. ബലരാമനിൽ നിന്ന് 4 ആരൊക്കെ വരുന്ന? വസുദേവൻ, സംഘർഷണൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ. ഇങ്ങനെ 4 അവതാരങ്ങൾ വരും. അതില് പിന്നെ രണ്ടാമത് വരുന്ന നാരായണിൽ നിന്നാണ് പിന്നെ എന്ത് വരുന്നത്? ഈ പറഞ്ഞ മഹാവിഷ്ണുവിന്റെ മൂർത്തി രൂപങ്ങളും ഇവരെല്ലാതും വരുന്നത്. അങ്ങനെയാണ്. അപ്പോ നമ്മൾ പറഞ്ഞു വരുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാനിൽ നിന്നാണ് എല്ലാതും വരുന്നത്. എവിടെ നിന്നാണ്? ഫുള്ള് സോഴ്സ് പറയുമ്പോ ഫസ്റ്റ് എവിടെ നിന്നാ വരുന്നത്? ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഭഗവാനിൽ നിന്നാണ്. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലായി? സൃഷ്ടിയില് ഫസ്റ്റ് തുടക്കത്തിൽ ആര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ? ഭഗവാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അല്ലെ. അപ്പൊ പരമപുരുഷനായ ഭഗവാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാണ്ട് ശിവൻ ഉണ്ടായിരുന്നില്ല, ബ്രഹ്മാവ് ഉണ്ടായിരുന്നില്ല, ആരും ഉണ്ടായിരുന്നില്ല. അഗ്നിയോ ചന്ദ്രനോ ഭൂമിയോ നക്ഷത്രങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഭഗവാനിൽ നിന്ന് പതുക്കെയാണ് നമുക്ക് ഓരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉത്ഭവ സ്ഥാനം എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നത്. കാരണം എല്ലാതും ഭഗവാനിൽ നിന്നാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം ദുഷ്യന്തി ചാരമന്തി ച. എന്റെ ശുദ്ധഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. എന്നെക്കുറിച്ചുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. എന്താ പറയുന്നത്? ഇവിടെ പറയാണ് ഭഗവാന്റെ ശുദ്ധഭക്തന്മാരുടെ ചിന്ത
ശുദ്ധഭക്തന്മാർ എപ്പോഴും ആര് കുടികൊള്ളുന്നു? ഭഗവാനിൽ കുടികൊള്ളുന്നു. കാരണം അവരെപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. അവരുടെ ജീവിതം തന്നെ എന്താണ്? ഭഗവാനെ സേവിക്കാൻ വേണ്ടിയിട്ട് ഒഴിഞ്ഞു വെച്ചതായിരിക്കില്ല. ഭഗവാന് വേണ്ടിയിട്ടാണ്. അവർ പറഞ്ഞു, അവർക്ക് ഇന്ദ്രിയ സുഖത്തിന് വേണ്ടിയിട്ടല്ല അവരൊന്നും ചെയ്യുന്നത്. അവർ ആർക്ക് വേണ്ടിയിട്ടാണ് ഒക്കെ ചെയ്യുന്നത്? ഭഗവാന് വേണ്ടിയിട്ടാണ് എപ്പോഴും ചെയ്യുന്നത്. പിന്നെ അവർ തമ്മിൽ സംസാരിക്കുന്നത് എന്തായിരിക്കും? ഭഗവാന്റെ കാര്യങ്ങളായിരിക്കും അവരെപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ അവരുടെ സംതൃപ്തി എന്ന് പറയുന്നതും ആനന്ദം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന് സേവ ചെയ്യുമ്പോഴും ഭഗവാനെ കാണുമ്പോഴാണ് അവർക്ക് എന്തുണ്ടാവുന്നത്? ആനന്ദം കിട്ടുന്നതും സംതൃപ്തി ഉണ്ടാവുന്നത്. അവര് സംസാരിക്കുന്നത്, അതേപോലെയുള്ള ഭക്തന്മാര് തമ്മിൽ സംസാരിക്കുന്നത് എന്തായിരിക്കും? ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളായിരിക്കും എപ്പോഴും അവര് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് വേറെ ഒന്നിനെ പറ്റിയും ചിന്തിക്കുന്നില്ല. അവരുടെ ലക്ഷ്യം ഭഗവത് സേവനം മാത്രമായിരിക്കും. അല്ലാതെ വേറൊന്നും അവര് ചെയ്യുന്നുമില്ല. അവർക്ക് ചിന്തിക്കാനായിട്ട് കഴിയുന്നില്ല. അവര് അത്രയും അവരുടെ മനസ്സെന്താണ്? അവര് ഭൗതികതയിൽ നിന്ന് ആധ്യാത്മികതയിലേക്ക്, അത് ഭഗവത് സേവനത്തിലേക്ക് ഉറച്ചു കഴിഞ്ഞവരാണ്. എന്താ പറയാ, ഉറപ്പ് നമുക്കും കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറയണത്? ഇങ്ങനെയുള്ള ഭക്തന്മാരുടെ കൂടെ നമ്മള് സേവനം ചെയ്യണം. നമ്മ അവരെ കൂടെ കിട്ടുന്ന സമയം നമ്മൾ അവരുടെ കൂടെ ചെലവഴിക്കണം. അവരിൽ നിന്ന് എന്ത് കേൾക്കണം? ഭഗവാന്റെ കഥകൾ കേൾക്കണം. അപ്പോ നമുക്കും ആ ഒരു അവബോധം നമുക്കും അതേപടി അവരിൽ നിന്ന് പകർന്നു കിട്ടാനായിട്ട് സാധിക്കും. ആധ്യാത്മിക ഭക്തിയുടെ സേവനത്തെ ജീവാത്മാവിന്റെ ഹൃദയത്തിൽ ചെയ്യുന്ന ഒരു ബീജവാപത്തോടാണ് ചൈതന്യ മഹാപ്രഭു ഉപമിക്കുന്നത്. ആധ്യാത്മിക ഭക്തിയുത സേവനത്തെ ജീവാത്മാവിന്റെ ഹൃദയത്തിൽ ചെയ്യുന്ന ഒരു ബീജവാപത്തോടാണ് ചൈതന്യ മഹാപ്രഭു ഉപമിക്കുന്നത്. ഈ വിശ്വത്തിലെ ഗ്രഹയൂഥങ്ങളിലെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ജീവസത്തകൾക്ക് എണ്ണമില്ല. അവരിൽ നന്നേ കുറച്ചു പേർക്ക് ഒരു ശുദ്ധഭക്തനെ കണ്ടുമുട്ടാനും അങ്ങനെ ഭക്തിയുടെ സേവനത്തെ കുറിച്ച് അറിയാനും ഭാഗ്യമുണ്ടാകാറുള്ളൂ. ഒരു വിത്ത് പോലെയാണ് ഈ ഭക്തിയുടെ സേവനം. ജീവസത്തയുടെ ഹൃദയത്തിൽ ഒരു ബീജം നട്ടുകഴിഞ്ഞ ശേഷം ആ ജീവാത്മാവ് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രോച്ചാരണം ചെയ്തുകൊണ്ടും കേട്ടുകൊണ്ടും ഇരുന്നാൽ ആ വിത്ത് മുളച്ചു വരും. അപ്പൊ നമ്മൾ എന്താ പറയണത്? നമ്മൾ ചൈതന്യ മഹാപ്രഭുവിന് പറഞ്ഞു. ചൈതന്യ മഹാപ്രഭു ജീവാത്മാവിന്റെ, നമ്മളെ ഓരോ ജീവാത്മാവിനെയും എന്ത് ചെയ്യാനാണ്? ഭക്തിയിലേക്ക് ഉയർത്താൻ വേണ്ടിയിട്ട്. നമ്മൾക്ക് എന്താ പറഞ്ഞ, കലിയുഗത്തിൽ നമുക്ക് പറഞ്ഞിരിക്കുന്ന എന്താണ്? നാമജപാണ്. നാമജപത്തിന് ചെയ്യാൻ വേണ്ടിയിട്ട്, നാമജപം നമ്മൾ എന്തിനാ ചെയ്യുന്നത്? നമ്മളുടെ ഭക്തി വരാൻ വേണ്ടിയിട്ട്, നമ്മളുടെ ഉള്ളിലൊക്കെ ഭഗവാനെ കുറിച്ചിട്ട് അറിവുണ്ടാവാൻ വേണ്ടിയിട്ട്, നമുക്ക് അതിനുള്ള ഫസ്റ്റ് സ്റ്റെപ്പാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? നാമം ജപിക്കുന്നത്. അപ്പൊ അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചൈതന്യ മഹാപ്രഭു വന്നിരിക്കുന്നത് തന്നെ അതിനു വേണ്ടിയാണ്. അപ്പൊ നമ്മളെ ജീവാത്മാവിന്റെ ഉള്ളില് ആ ആധ്യാത്മിക ഭക്തിയുടെ സേവനത്തെ ജീവാത്മാവിന്റെ ഹൃദയത്തിൽ ചെയ്യുന്ന ഒരു ബീജവാപത്തോടാണ് ചൈതന്യ മഹാപ്രഭു ഉപമിക്കുക. അപ്പൊ നമ്മളൊരു ബീജം നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് കഴിക്കണം? അത് വളരണമെങ്കിൽ എന്ത് വേണം? അതിന് വെള്ളം ഒഴിക്കണം അല്ലെ? അപ്പൊ അതിന് വെള്ളം ഒഴിക്കണമെങ്കിൽ എന്ത് വേണം? ആ വെള്ളം നമുക്ക് എന്താണ് കിട്ടേണ്ടത്? ഹരേ കൃഷ്ണ മഹാമന്ത്രാണ്. അപ്പൊ മാത്രമേ ആ വിത്ത് മുളച്ചു വരുള്ളൂ. നമുക്ക് ആ വെള്ളം ഒഴിച്ച് ആ വിത്ത് മുളയ്ക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യണം, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണം. അപ്പോ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കേണ്ടത്? ഇത് നാമം ജപിച്ചുകൊണ്ടിരിക്കേണ്ടതും ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കേണ്ടതും. കാരണം ഇതിന് വളരണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമ്മ പറഞ്ഞു ആത്മാവിന്റെ ഭക്ഷണം എന്താണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രാണെന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ അത് നമ്മളെ ശരീരത്തിനെ പുഷ്ടിപ്പെടുത്താൻ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പോലെ തന്നെ നമ്മളുടെ ആത്മാവിനെ പുഷ്ടിപ്പെടുത്താൻ, അതായത് ഭഗവാനിലേക്ക് അടുക്കണമെങ്കിൽ അതിന് എന്ത് വേണം? ഭക്ഷണം വേണം. ആ ഭക്ഷണമാണ് നമ്മൾ ഈ പറഞ്ഞ ഭക്തിയുടെ സേവനവും ഹരേ കൃഷ്ണ മഹാമന്ത്രവും ഒക്കെ. അത് നമ്മൾ ചെയ്താൽ മാത്രമേ നമ്മൾ ആ ബീജ് എന്ത് വരുന്നുള്ളൂ? അത് വളർന്ന് വലുതായിട്ട് വരുന്നുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട്, അത് മുളയ്ക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം? മന്ത്രം ജപിക്കണം. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കണം. ഒരു വിത്ത് പതിവായി നനച്ചുകൊണ്ടിരുന്നാൽ എന്നതുപോലെ ഭക്തിയുടെ സേവനത്തിന്റെ ആധ്യാത്മികമായ ചെടിയും ക്രമേണ വളർന്ന് ഭൗതിക ലോകത്തിന്റെ തോളച്ച് പരവ്യോമത്തിലെ ജ്യോതിസോളം എത്തും. ഇത് തന്നെ ഇപ്പൊ ഈ പറഞ്ഞത് തന്നെ. നമ്മളത് ആ വിത്ത് മുളച്ച് വലുതാവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ ഭൗതിക ലോകത്തിന്റെ പുറത്തേക്ക് അത് വരണമെങ്കിൽ നമ്മള് നിത്യേന നമ്മൾ എന്ത് ചെയ്യണം? വെള്ളം ഒഴിക്കണ പോലെ തന്നെ, നമ്മൾ നനച്ചുകൊണ്ടിരിക്കുന്ന പോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയുടെ സേവനം, ആധ്യാത്മികമായിട്ടുള്ള നമുക്ക് ഭഗവത് സേവനം ചെയ്യാൻ വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്താൽ മാത്രമേ അതിനെന്തുണ്ടാവുന്നുള്ളൂ? വളർച്ച ഉണ്ടാവുന്നുള്ളൂ. ആ പരമവ്യോമത്തിലും അത് വളർന്ന് ഗോലോക വൃന്ദാവനം എന്ന് പേരുള്ള കൃഷ്ണന്റെ സർവോത്കൃഷ്ട ലോകത്തോളം ഉയരുന്നു. അവസാനം അത് കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ ആശ്രയിച്ച് വിശ്രമിക്കുകയും ചെയ്യുന്നു. അതിങ്ങനെ വളർന്ന് എവിടേക്ക് പോകും? ഭഗവാന്റെ പരമമായ ധാമത്തിലേക്ക്, ഗോലോക വൃന്ദാവനത്തിലേക്ക് ഉയരും. അതിന് അത്രയും ഉയർച്ച ഉണ്ടായി ഭഗവാന്റെ പാദത്തിൽ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ എന്ത് പറ്റുള്ളൂ? അപ്പൊ അതിന് വിശ്രമിക്കേണ്ടി വരുന്നുള്ളൂ അല്ലെ? കാരണം അതിന്റെ ലക്ഷ്യം, നമ്മൾ ആ ബീജം വളർത്തി വലുതാക്കി മരാക്കണത് എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാന്റെ പാദത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അത്രയും നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ
നാമം ചൊല്ലി ഭഗവാന്റെ ഗുണങ്ങളും ലീലകളും ഒക്കെ കേട്ട് ഭഗവാനിൽ നമുക്ക് ആകൃഷ്ടനായിട്ട് നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് സേവനങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം. ഭഗവാന്റെ നാമം ചൊല്ലിക്കൊണ്ടിരിക്കുക, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് എന്ത് സംഭവിക്കുന്നുള്ളൂ? നമ്മളുടെ കാരണം ഭക്തിയുടെ സേവനം ചെയ്താൽ മാത്രമേ അതിന് എന്ത് കിട്ടുന്നുള്ളൂ? നനവ് കിട്ടുന്നുള്ളൂ, വെള്ളം കിട്ടുന്നുള്ളൂ. എങ്കിൽ മാത്രമേ അതിന് വളരാൻ സാധിക്കുന്നുള്ളൂ. അപ്പൊ അതിനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഈ വിധത്തിൽ ഒരു വൃക്ഷത്തിന് ക്രമേണ പൂക്കളും കായ്കളും ഉണ്ടാകുന്നത് പോലെ ഭക്തിയുടെ സേവനമാകുന്ന ലതയും പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്നു. അപ്പോഴും ശ്രവണ കീർത്തനങ്ങളാലുള്ള ജലസേചനം തുടർന്നു പോരണം. ചൈതന്യ ചരിതാമൃതത്തിൽ ഈ ലതയെ കുറിച്ച് വിവരിച്ചിട്ടുണ്ട്. ചൈതന്യ ചരിതാമൃതത്തിൽ ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. എങ്ങനെ പറയണത്? അപ്പൊ ഇതേപോലെ തന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഭക്തിയുടെ സേവനം ആകുന്ന, അതായത് ഈ ചെടി നമുക്ക് നമ്മൾ സാധാരണ വൃക്ഷത്തുമ്മൽ ഉണ്ടാവൂല, കുറെ നാൾ കഴിയുമ്പോൾ അതിന് കായ്കൾ ഉണ്ടാവും, പൂക്കൾ ഉണ്ടാവുന്ന പോലെ തന്നെ നമ്മളെ ഇതും കായ്ക്കുകയും പൂക്കുകയും ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്തുകൊണ്ടേയിരിക്കണം? അതില് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കണം. ആ വെള്ളം എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? ശ്രവണ കീർത്തനങ്ങളാലുള്ള ജലസേചനം തുടർന്ന് കൊണ്ടുപോകണം എന്ന് പറഞ്ഞപ്പോ നമ്മള് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യണം, നാമം ജപിക്കണം. ഇത് ചൈതന്യ ചരിതാമൃത മധ്യലീല അധ്യായം 19 പറയുന്നുണ്ട്. കാരണം നമുക്ക് എന്താ പറഞ്ഞ ഇപ്പൊ മത്സ്യത്തിന് വെള്ളം കിട്ടാണ്ട് ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റാത്തത് പോലെ നമുക്ക് എന്ത് വേണം? നമുക്ക് ഇത് ചെയ്യാതെ നമുക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ വന്നാൽ മാത്രമേ നമ്മൾ ഇത് എന്ത് ചെയ്യുന്നുള്ളൂ? ഭഗവാന്റെ സന്നിധിയിലേക്ക് പോകണമെങ്കിൽ നമ്മൾ ഈ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം എന്ന് നമുക്ക് തോന്നണമെങ്കിൽ നമ്മൾ അത്രയും നമുക്ക് അത് ചെയ്യാനുള്ള ഒരു ആഗ്രഹം നമ്മളെ ഉള്ളിൽ ഉണ്ടാവണം. എങ്കിൽ മാത്രമേ നമുക്ക് ഒരു ദിവസം ഇത് ചെയ്തില്ലെങ്കിൽ നമ്മളുടെ ഉള്ളിലൊരു ശൂന്യത അനുഭവപ്പെടണം. ആ ശൂന്യത അനുഭവപ്പെടുന്ന രീതിയിൽ നമ്മൾ എത്തിയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാനൊക്കെ സാധിക്കുള്ളൂ? ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ ചെടി വളർത്തിക്കൊണ്ട് വരാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. അപ്പൊ നമ്മൾ അത് അത്രയും നമ്മൾ ചെയ്തേ പറ്റൂ. അപ്പൊ എങ്കിലാണ് നമ്മൾ അറിയാതെ തന്നെ നമുക്ക് എന്താ പറയുക ഭഗവത് സേവനത്തിൽ മുഴുകിയിട്ട് മുന്നിലോട്ട് പോവാനായിട്ട് സാധിക്കുന്നത്. തേഷാം സതതയുക്താനാം ഭജതാം പ്രീതി പൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാം പൂപയാന്തി തേ. പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും. പിന്നെന്താ ചെയ്യുന്നത്? അപ്പൊ ഭഗവാനെ നമ്മൾ പറഞ്ഞു സതതം നമ്മൾ ഭഗവാനെ കീർത്തിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ പ്രേമത്തോടെ ആരാധിക്കുന്നവർക്ക് എന്ത് തരുന്ന പറഞ്ഞ് അതിനുള്ള ബുദ്ധിവിശേഷം ആര് നൽകുന്നുണ്ട്? ഭഗവാൻ നൽകുന്നുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ സന്നിധിയിലേക്ക് പോകാനായിട്ട് എന്തൊക്കെ ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെ പ്രവർത്തിക്കേണ്ടത് നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ അത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള വഴികളും അതിനുള്ള രീതികൾ, അതിനുള്ള എന്തൊക്കെയാണോ വേണ്ടത് അത് മുഴുവൻ ആര് നമുക്ക് തന്നുകൊണ്ടിരിക്കും? ഭഗവാൻ നമുക്ക് തന്നുകൊണ്ടിരിക്കും. നമുക്കത് മനസ്സിലാവുന്നുണ്ട്. നമ്മളെ ലക്ഷ്യം കൃഷ്ണാവബോധാണ്, ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതാണ് നമ്മളെ ലക്ഷ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഉള്ളിൽ കുടികൊള്ളുന്ന പരമാത്മാ രൂപത്തിലിരിക്കുന്ന ഭഗവാൻ എന്ത് ചെയ്യും? അതിനുള്ള ബുദ്ധിയും അതിനുള്ള അവസരങ്ങളും നമുക്കായിട്ട് നൽകിക്കൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. അതിന് നമുക്കിപ്പോ ഒരു പറയുകയാണെങ്കിൽ ആരാണ്? ധ്രുവ മഹാരാജാവിന്റെ കഥ പറയാണ്. ധ്രുവ രാജാവ് എന്താണ് 5 വയസ്സില് ചെറുപ്പത്തിലെ തന്നെ അച്ഛനായിട്ട് വഴക്കിട്ടിട്ട് ഭഗവാനെ കിട്ടാൻ വേണ്ടിയിട്ടില്ല, ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കാനായിട്ട് വന്നിരിക്കുക. അപ്പൊ ധ്യാനത്തിന് വന്നപ്പോൾ കുറെ നോക്കി. ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ നാരദ മഹർഷിനെ പറഞ്ഞയച്ചിട്ട് പിന്തിരിപ്പിക്കാൻ നോക്കി. കാരണം ഒരു കുട്ടിയാണ്, 5 വയസ്സുള്ള ഒരു കുട്ടിയാണ് വന്നിരിക്കുന്നത്. പക്ഷെ നാരദ മഹർഷി കുറെ പറഞ്ഞു. പക്ഷെ ആ കുട്ടി എന്താ പറഞ്ഞ? ഇല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് എന്താ പറഞ്ഞത്? ഭഗവാനെ എങ്ങനെ പ്രാപിക്കാൻ പറ്റും, അതിനെന്തെങ്കിലും സഹായിക്കാൻ എന്നെ പറ്റുന്നുണ്ടെങ്കിൽ അതിനുള്ള ഉപദേശം തന്നോളൂ എനിക്ക്, അല്ലാതെ തന്നെ ഇതിന്ന് പിന്തിരിപ്പിക്കാൻ നോക്കരുതെന്നാണ് ആ കുട്ടി പറഞ്ഞത്. കാരണം ആ കുട്ടിയുടെ ഉള്ളിൽ അത്രയും ദൃഢനിശ്ചയം ഉണ്ടായിരുന്നു, എനിക്ക് ഭഗവാനെ പ്രാപിക്കണം. കാരണം അത്രയും മനസ്സിൽ പ്രയാസം വന്നിട്ടാണ് ആ കുട്ടി അത് ചെയ്യാൻ തുടങ്ങിയത് അല്ലെ. അപ്പൊ പിന്നെന്താ സംഭവിക്കുന്നത്? അപ്പൊ ഭഗവാനെ പ്രാപിക്കാനുള്ള വഴികൾ എന്താണെന്നുള്ളത് നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുക ചെയ്യുന്നത്. അപ്പൊ അതിന് ആരെങ്കിലും, അതായത് ഭഗവാൻ നേരിട്ട് വരണം എന്നല്ല പറയണത്, ഭഗവാൻ അതിന് ആരെങ്കിലും നമുക്ക് വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അതേപോലെ തന്നെ അപ്പൊ നമ്മളത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള അവസരങ്ങൾ ഭഗവാൻ ഉണ്ടാക്കി തരും. ഭഗവാൻ ആരെങ്കിലും അതിന് വേണ്ടിയിട്ട് കണ്ടുവച്ചിട്ടുണ്ടാവും. ആ ഒരു വ്യക്തിനെ നമ്മളെ മുന്നിലേക്ക് കൊണ്ടുവരും. അപ്പൊ നമ്മൾ ഈ ക്ലാസ്സിൽ ഇരിക്കുന്നത് പോലെ ഏതെങ്കിലും ഒരാൾ നമുക്ക് അയച്ചു തന്നിട്ടുള്ള ഒരു ലിങ്ക് വഴിയാണ് നമ്മൾ ഈ ക്ലാസ്സിൽ കയറുന്നത് അല്ലെ. അതെന്താണ്? അത് ഭഗവാൻ അവരെ നിയോഗിച്ചിട്ടുള്ളതാ. അതിന് അവർക്ക് ഒരു എന്താ പറഞ്ഞ ഒരു നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു സ്ഥാനം അവർക്ക് കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മളെ ഈ ക്ലാസ്സിൽ കയറ്റാൻ വേണ്ടിയിട്ട് അവർക്കൊരു നിയോഗം ഉണ്ടായിരുന്നു. അവരെ കൊണ്ടാണ് അത് ചെയ്യാൻ വെച്ചിരുന്നത്. അവർ ചിലപ്പോൾ കയറണമെന്നില്ല, പക്ഷെ അവരെ ത്രൂ ആണ് നമ്മൾക്ക് കയറാൻ പറ്റുന്നത്. അപ്പൊ അതേപോലെ തന്നെയാണ്. അപ്പൊ ഭഗവാനെ അറിയണമെന്നും ഭഗവാന്റെ കാര്യങ്ങൾ അറിയണം നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള വഴി നമുക്ക് ഭഗവാൻ എന്തായാലും ഉണ്ടാക്കിയിട്ട് തന്നുകൊണ്ടേയിരിക്കും. വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരു ഉണ്ടായാലും ഒരു ആധ്യാത്മിക സംഘടന ഉൾപ്പെട്ടാലും ശരി, മുന്നേറാൻ ഉതകുന്ന ബുദ്ധിശക്തി ഒരാൾക്കില്ലെങ്കിൽ അയാൾക്ക് കൃഷ്ണൻ
യായിരുന്ന ഉപദേശങ്ങൾ നൽകുന്നു. അങ്ങനെ ആ ഭക്തനും അവസാനത്തിൽ പ്രയാസം കൂടാതെ ഭഗവാനിൽ എത്തിച്ചേരാൻ ഇടവരുന്നു. നിരന്തരം കൃഷ്ണാവബോധത്തോടെ ജീവിക്കുകയും പ്രേമഭക്തിയോടെ കൃഷ്ണന്റെ സേവ ചെയ്യുകയുമാണ് ആവശ്യമായ യോഗ്യത. ഭക്തൻ കൃഷ്ണന് വേണ്ടി എന്തെങ്കിലും പ്രവൃത്തി ചെയ്യണം. അത് പ്രേമപൂർവമാവുകയും വേണം. ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ മുന്നോട്ടു പോകാൻ തക്ക ബുദ്ധിശക്തി ഇല്ലെങ്കിലും ഭക്തിപൂർവമായ ഭഗവത് സേവനത്തിൽ നിർവ്യാജം ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ അയാൾക്ക് പുരോഗതിക്കും ഭഗവത് സന്നിധി പോകുന്നതിനുമുള്ള അവസരം കൃഷ്ണൻ നൽകിക്കൊള്ളും. അപ്പൊ എന്താ പറഞ്ഞേ, നമുക്കിതിന് ആധ്യാത്മിക ഗുരുവിന്റെ ഒരു സഹായം ഉണ്ടെങ്കിൽ നമുക്കൊന്നും കൂടി ഇത് നന്നായിട്ട് മുന്നോട്ട് പോകും. നമ്മൾ പറഞ്ഞു, നമ്മൾ ഈ ഭഗവാന്റെ എന്താ പറഞ്ഞ കഥകള്, ലീലകള്, ഗുണങ്ങള്, ഇതൊക്കെ അതായത് ഭാഗവതവും ഭഗവത്ഗീതയും മെയിനായിട്ട് ഭഗവാനെ കുറിച്ച് പറയുന്നതാണല്ലോ ഭഗവത്ഗീതയും ഭാഗവതവും ഒക്കെ. അപ്പൊ ഇത് നമുക്ക് ആരിൽ നിന്ന് നമ്മൾ പഠിക്കണം? ഒരു ആധ്യാത്മിക ഗുരുവിൽ നിന്ന് നമ്മൾ പഠിക്കാൻ ശ്രമിക്കണം. കാരണം ഗുരുവിന്റെ ഉപദേശത്തിലൂടെ നമ്മളെ ഭൗതിക ലോകത്തിൽ നമ്മൾ കാണുന്ന ഭഗവാന്റെ പ്രതിനിധികളാണ് ഗുരു. ആ ഗുരുവിന്റെ ഉപദേശത്തോടെ അപ്പൊ നമ്മളെ നേർവഴിക്ക് നയിക്കാൻ, നമ്മളെ ഭഗവാനിലേക്ക് എത്തിക്കാനുള്ള ഒരു ഡ്യൂട്ടി ആർക്ക് കൊടുത്തിട്ടുണ്ട്? ഗുരുവിന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ ഗുരുവിന്റെ ത്രൂ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താണ്, നമുക്ക് വേണ്ട ബുദ്ധി, നമുക്ക് വേണ്ട വഴി ഭഗവാൻ ഗുരുവിന്റെ ത്രൂ നമുക്ക് തുറന്നു തന്നിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ നമ്മളുടെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് നമുക്ക് വേണ്ട ഉപദേശങ്ങൾ നൽകാനായിട്ട് ആർക്ക് സാധിക്കും? ഗുരുവിന് സാധിക്കുന്നുണ്ടാവും. അങ്ങനെ ഒരാൾക്ക് ഇല്ലെങ്കിൽ, അങ്ങനത്തെ ഒരു ബുദ്ധിശക്തി, മുന്നേറാൻ തോന്നുന്ന ബുദ്ധിശക്തി ഒരാൾക്കില്ലെങ്കിൽ അയാൾക്ക് കൃഷ്ണൻ അന്തര്യാമിയായിരുന്നു ഉപദേശങ്ങൾ നൽകുന്നു. അപ്പൊ അങ്ങനെ ഒരാൾക്ക് ഇല്ലെങ്കിൽ, അതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റയർ കേസുകളാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് എന്താണ്, നമുക്കൊരു ആധ്യാത്മിക ഗുരുവിനെ കണ്ട് ആ ഗുരുവിന്റെ ത്രൂ, കാരണം ആ ഗുരു ഭഗവാന്റെ പ്രതിനിധിയാണ്, ഗുരുവിൽ കൂടി നമുക്ക് ഭഗവാനിലേക്ക് എത്താനുള്ള അവസരങ്ങൾ ഭഗവാൻ നമുക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. പിന്നെ അതുപോലെ തന്നെ കൃഷ്ണാവബോധത്തോടെ ജീവിക്കുകയും പിന്നെ പ്രേമഭക്തിയോടെ ഭഗവാന്റെ സേവനങ്ങളും ചെയ്യാന്നുള്ളതാണ് ഏറ്റവും വലിയ യോഗ്യത, അല്ലെ? അങ്ങനെ ചെയ്യുന്നവരെ ഭഗവാൻ എന്ത് ചെയ്യുന്നവരെ, ഭഗവാൻ അവരെ എപ്പോഴും രക്ഷിച്ചുകൊണ്ടേയിരിക്കും. അവർക്ക് വേണ്ട കാര്യങ്ങൾ ഭഗവാൻ ചെയ്തുകൊണ്ടിരിക്കും. ഭക്തൻ എപ്പോഴും കൃഷ്ണന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം ഭക്തന്മാർ എപ്പോഴും എന്താണ്, ഭഗവാന് വേണ്ടിയിട്ടാണ് എല്ലാ കാര്യങ്ങളും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതെങ്ങനെയായിരിക്കണം? പ്രേമപൂർവ്വമാവണം. അപ്പൊ പ്രേമപൂർവ്വം ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് അവര് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. ഭക്തിപൂർവ്വമായിട്ട് ഭഗവാൻ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ഭഗവാൻ എന്ത് ചെയ്യും? ഭഗവാന്റെ സന്നിധിയിലേക്ക് എത്താനുള്ള അവസരം ഭഗവാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. തേഷമേവാനുകമ്പാർത്ഥ മഹമജ്ഞാനജം തമഃ നാശയപ്യാത്മ ഭാവസ്തോ ജ്ഞാനദീപേന ഭാസ്വത. അവരിൽ സവിശേഷാനുകമ്പയോടെ ഞാൻ ഹൃദയസ്ഥനായിട്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസ്സിനകറ്റുന്നു. അപ്പൊ അങ്ങനെയുള്ളവരുടെ ഉള്ളിൽ ഈ പ്രേമഭക്തിയോടെയും സ്നേഹത്തോടെയും ഭഗവാന് വേണ്ടിയിട്ട് എല്ലാ സേവനങ്ങളും ചെയ്യുന്നവരുടെ ഉള്ളിൽ എന്ത് ചെയ്യുന്ന പറഞ്ഞ ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസ്സിനകറ്റുന്നു. അവരുടെ ഉള്ളിലുള്ള ഇരുട്ടിനെ ഭഗവാൻ അകറ്റുന്നു. എങ്ങനത്തെ? ജ്ഞാനമായ ദീപം കൊണ്ട് അവരുടെ ഉള്ളിലുള്ള ഇരുട്ടിനെ ഭഗവാൻ അകറ്റിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അതിനായിട്ട് ചെയ്യേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കൃഷ്ണാവബോധത്തോടെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുക മാത്രമാണ്. അതാണ് ഭഗവാൻ പറയുന്ന ഒരു യോഗ്യത. എന്താണ്? കൃഷ്ണാവബോധത്തോടെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുക. ഭഗവാന്റെ കാര്യങ്ങൾ മുഴുവനും കൃഷ്ണാവബോധത്തോടെ ഭക്തിയുടെ സേവനത്തിലൂടെ ഭക്തിയോടും സ്നേഹത്തോടും പ്രേമത്തോടും കൂടി ചെയ്യുക. അത് ചെയ്തു കഴിഞ്ഞാൽ അവരുടെ ഉള്ളില് ഭഗവാൻ അവരുടെ ഉള്ളിലുള്ള ഇരുട്ടിന്, അജ്ഞാനമാകുന്ന ഇരുട്ടിനെ ഭഗവാൻ എന്ത് ചെയ്യും? മാറ്റിക്കൊടുക്കുന്നു. ജീവിതത്തിന് വേണ്ടുന്ന ഭൗതിക ആവശ്യങ്ങളെ പറ്റി ഭക്തൻ വിഷമിക്കേണ്ടതില്ല, ഉത്കണ്ഠയും വേണ്ട. ഹൃദയത്തിലെ അന്ധകാരം നീങ്ങിപ്പോയാൽ ഭക്തന്റെ സേവനത്താൽ സന്തുഷ്ടനായ ഭഗവാൻ ആവശ്യങ്ങളെല്ലാം നിറവേറ്റിക്കൊണ്ടിരിക്കും. അതാ പറഞ്ഞ, ജീവിതത്തില് നമുക്ക് ഭൗതിക ആവശ്യങ്ങളെ പറ്റിയൊന്നും നമുക്ക് ഒരിക്കലും വിഷമിക്കേണ്ട ആവശ്യമില്ല. നമുക്കിപ്പോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, എന്തെങ്കിലും വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതിനെ പറ്റിയൊന്നും നമ്മൾ ചിന്തിക്കാൻ വേണ്ട, ഉത്കണ്ഠപ്പെടേണ്ട ആവശ്യമില്ല. കാരണം നമ്മളെ ഉള്ളിലെ അന്ധകാരം, നമ്മളെ ഉള്ളിൽ ഇരുട്ട് മാറിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാതും ഭഗവാൻ നമുക്ക് നൽകിക്കൊണ്ടേയിരിക്കും. നമ്മളുടെ മനസ്സ് നിറഞ്ഞിരിക്കുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? നമ്മള് ഫുള്ള് മനസ്സറിഞ്ഞ് നമ്മൾ ഭഗവാനെ വിളിക്കുക. എങ്ങനെയാണ്? നമ്മളെ ഉള്ളിൽ സന്തോഷം ഉണ്ടാവും. ആ സന്തോഷം ഉണ്ടാവണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മള് ഭഗവാന്റെ കാര്യങ്ങൾ നന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കറിയാതെ തന്നെ നമ്മളുടെ ഉള്ളിലായ ഒരു ആകാംക്ഷ നമുക്ക് പോയി കിട്ടും. അങ്ങനെ പോകുമ്പോൾ ഭഗവാൻ എന്ത് ചെയ്യുന്നത്? ഭഗവാന് മനസ്സിലാവാണല്ലേ നമ്മളുടെ ഉള്ളില് ആ ആകാംക്ഷ ഭഗവാനോടത്തല്ലാതെ ബാക്കി ഒന്നിലും ഇല്ല എന്നുള്ളത് കുറഞ്ഞു വരുമ്പോൾ നമുക്ക് വേണ്ട കാര്യങ്ങൾ ഭഗവാൻ ഉള്ളിൽ ഇത് ചെയ്യും. അത് ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മളത് അറിയുന്നില്ല. നമുക്ക് എന്താണ്, നമ്മളുടെ ചുറ്റുമുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ
ഒന്നുകൂടി നന്നായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഭഗവാൻ, കാരണം നമ്മൾക്ക് മനസ്സിലാവാണ് നമ്മൾ ഭഗവാനെ വിളിക്കുമ്പോൾ നമുക്ക് ഭഗവാൻ നമ്മളെ കൂടെ നിൽക്കുന്നുണ്ടെന്ന് നമുക്ക് തോന്നാം. അതായത് നമുക്കൊരു വിശ്വാസം ഭഗവാൻ ഉണ്ടാക്കി തരുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്താണ് ഇത്തിരിയും കൂടിയും നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ ഭക്തിയുത സേവനം നന്നായിട്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇതാണ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങളുടെ സാരം. ഭഗവത്ഗീത പഠനം വഴി ഒരാൾക്ക് ഭഗവാന് സ്വയം സമർപ്പിതനായി തീരുവാൻ കഴിയും. ഭക്തിപൂർവ്വം കൃഷ്ണന്റെ സേവനത്തിൽ മുഴുകുകയും സർവവും ഭഗവാൻ ഏറ്റെടുക്കുന്നതോടെ ഭക്തൻ ഭൗതിക പ്രയത്നങ്ങളിൽ നിന്നെല്ലാം തികച്ചും മുക്തനാകുന്നു. അപ്പൊ ഭക്തിയുത സേവനത്തിൽ നമ്മൾ മുഴുകിക്കഴിഞ്ഞാൽ നമ്മളെ ഭഗവാൻ ഏറ്റെടുത്തു കഴിഞ്ഞു. ഭഗവാന് ഒരു പ്രാവശ്യം ഇപ്പൊ അജാമിളൻ ആയിക്കോട്ടെ, ലാസ്റ്റ് ആ മരിക്കുന്ന സമയത്ത് സ്വന്തം മകന്റെ പേര് വിളിച്ചപ്പോൾ തന്നെ ഭഗവാൻ അവരെ രക്ഷിച്ചു. അപ്പൊ നമ്മൾ എപ്പോഴും ഇരുന്ന് ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മളെ ഭഗവാൻ ഏറ്റെടുക്കുക ചെയ്യുന്നത്. നമ്മളുടെ എല്ലാ പ്രശ്നങ്ങളും ഭഗവാൻ സോൾവ് ചെയ്ത് തരുന്നു. അപ്പോ പക്ഷെ നമ്മളുടെ ആത്മാർത്ഥത ഭഗവാൻ പരീക്ഷിക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നത് ആത്മാർത്ഥമായിട്ടാണോ എന്നുള്ളത് ഭഗവാൻ നോക്കും. അല്ലാതെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഭഗവാൻ ചെയ്തുകൊണ്ടിരിക്കും. നമ്മളുടെ യോഗ്യതയ്ക്ക് അനുസരിച്ച്, നമ്മളുടെ കഴിവിനനുസരിച്ച് ഭഗവാൻ നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. ഭഗവാൻ നമുക്കത് തന്നുകൊണ്ടേയിരിക്കുന്നു. അർച്ചന ഉവാച പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യമാദിദേവാമജം വിഭും ആഹുസ്താമൃഷയാ സർവേ ദേവർഷീർനാരദസ്തഥാ അസിതോ ദേവലോ വ്യാസ സ്വയം ചൈവാബ്രവീഷിമേ. അർജുനൻ പറഞ്ഞു, അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭഗവാൻ തന്നെ. സനാതനനും അഭൗതികനും ആദി പുരുഷനും അജനും മഹാനുമാണ് അങ്ങന്ന്. ദേവർഷിയായ നാരദനും അസിതൻ, ദേവലൻ, വ്യാസൻ മുതലായ എല്ലാ ഋഷികളും ഊന്നി പറയുന്നു. ഇപ്പോൾ അങ്ങ് സ്വയം എന്നോട് ഇത് വ്യക്തമായി പറയുകയും ചെയ്യുന്നു. അപ്പൊ അർജുനൻ ഇതൊക്കെ കേട്ടപ്പോ അർജുനൻ പറയാണ്, അങ്ങ് ആരാണ്? അങ്ങ് പരമപുരുഷനാണ്, പരമദിവ്യോത്തമ പുരുഷനാണെന്നുള്ളത് ആര് പറഞ്ഞിട്ടുണ്ടെന്ന് അറിയാന്ന് പറഞ്ഞത്. നിരപേക്ഷ തത്വവും പവിത്രമായതൊക്കെ അദ്ദേഹം ആണെന്ന്, ഭഗവാൻ തന്നെയാണെന്നുള്ളത്. സനാതനനാണ്, ഭൗതികമനല്ലേ, അഭൗതികനാണ്, ആദി പുരുഷനാണ്, അജനും മഹാനുമാണ് അങ്ങന്ന് ഭഗവാൻ പറഞ്ഞ പോലെ തന്നെ അർജുനൻ ആര് പറഞ്ഞു കേട്ടിട്ടുണ്ടെന്നാ പറഞ്ഞത്? നാരദ മഹർഷി, അസിതൻ, ദേവലൻ, വ്യാസൻ എല്ലാ ഋഷികളും ഊന്നി പറഞ്ഞിട്ടുണ്ടെന്ന്. ഇപ്പൊ അങ്ങ് സ്വയം എന്നോട് വീണ്ടും പറയാണ് എന്തെന്ന്? അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണെന്നുള്ളത്. അപ്പൊ അങ്ങ് പറയാണ്ട് തന്നെ ഇവരൊക്കെ പറഞ്ഞത് അർജുനൻ അറിയാം. അപ്പൊ ഒന്നും കൂടി ഇപ്പൊ ഭഗവാൻ പറഞ്ഞപ്പോ അർജുനൻ അതൊന്നും കൂടി പറയാണ്, ഇവരൊക്കെ പറഞ്ഞു, ഞാനിത് അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒന്നും കൂടി എനിക്കിപ്പോ മനസ്സിലായിരുന്നില്ല ഭഗവാൻ ആരാണ്, പരമദിവ്യോത്തമ പുരുഷനാണെന്നും ഭഗവാൻ അഭൗതികനും സനാതനനും ആദിമ പുരുഷനൊക്കെയാണെന്ന് മനസ്സിലായി എന്നുള്ളത് അർജുനൻ പറയാണ്. വിസ്തരേണാത്മനോ യോഗം വിഭൂതിം ചാജനാർദ്ദന ഭൂയാ കഥയാ തൃപ്തിർഹി ശൃണുതോ നാസ്തി മേമൃതം. അങ്ങയെപ്പറ്റി കേട്ടിട്ട് എനിക്കൊരിക്കലും മതി വരുന്നില്ല. കേൾക്കും തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കുവാൻ തോന്നുന്നു. ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റി, അവയുടെ യൗകിക പ്രഭാവത്തെ പറ്റി വീണ്ടും വിശദമായി വിവരിച്ചു തന്നാലും. അപ്പൊ എന്താ പറയണത്? ഭഗവാനെ കുറിച്ച് ഇങ്ങനെ കേട്ടിരിക്കും തോറും അർജുനൻ അത് മതി വരുന്നില്ല. എത്രയും കേട്ടിട്ടും ഇനിയും കേൾക്കാനായിട്ട് തോന്നിക്കൊണ്ടേയിരിക്കുകയാണെന്ന്. അപ്പൊ ഭഗവാനിൽ നിന്ന് വരുന്ന ആ അമൃതത്തെ ആസ്വദിക്കാനായിട്ട് അർജുനൻ അത്രയും ഇഷ്ടമുണ്ട്, അത്രയും ആഗ്രഹമുണ്ട്. അപ്പൊ പറയാണ്, ഇനി അർജുനൻ ഭഗവാന്റെ അടുത്ത് പറഞ്ഞു, ഇനിയും അങ്ങയെ കുറിച്ച് പറയാൻ, അങ്ങയുടെ വിഭൂതികളെ കുറിച്ചും അങ്ങയുടെ യൗകിക പ്രഭാവത്തെ കുറിച്ചും ഒക്കെ വിശദമായിട്ട് പറഞ്ഞു തരാം. കാരണം അർജുനൻ എത്രയും കേട്ടിട്ടും മതിയാവുന്നില്ല, ഇനിയും കേൾക്കാനായിട്ട് തോന്നിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് പറഞ്ഞു തരാനായിട്ട് പറയാണ്. ശ്രീ ഭഗവാനുവാച ഹന്തദേ കഥയിഷ്യാമി ദിവ്യാഹ്യാത്മാവിഭൂതയഃ പ്രാധാന്യത കുരു ശ്രേഷ്ഠ നാസ്ത്യന്തോ വിസ്തരസ്യ മേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അർജുന, പാസുരങ്ങളായ എന്റെ വിഭൂതികളെ പറ്റി ഞാൻ ഇനി പറഞ്ഞു തരാം. പ്രാധാന്യമുള്ളവയെ പറ്റി മാത്രം. വിസ്തരിക്കുകയാണെങ്കിൽ അവയ്ക്ക് അവസാനം ഉണ്ടാവുന്നില്ല. അപ്പൊ അർജുനൻ ഇത് പറഞ്ഞപ്പോ ഭഗവാൻ പറയാണ്, ശരി, എന്റെ വിഭൂതികളെ പറ്റിയൊക്കെ ഞാൻ പറഞ്ഞു തരാം. പക്ഷെ എല്ലാത്തിനെ കുറിച്ച് പറയാൻ പറ്റില്ല. കാരണം അത്രയും പ്രാധാന്യമുള്ളതിനെ കുറിച്ച് മാത്രം പറഞ്ഞുതരാൻ പറ്റുള്ളൂ. കാരണം ഭഗവാൻ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാല്, കാരണം ഈ ഭൗതിക ലോകത്ത് കാണുന്ന എല്ലാതും ഭഗവാനിൽ നിന്നാണ് വരുന്നത്. എല്ലാതും ഭഗവാനിന്റെ അംശമാണ്. അപ്പൊ ഭഗവാൻ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിന് എന്തുണ്ടാവില്ല, അതിനൊരു അവസാനം ഉണ്ടാവില്ല. അതിങ്ങനെ പറയേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് പ്രധാനമായിട്ടുള്ളത് മാത്രം ഞാൻ പറഞ്ഞു തരാം. അല്ലെങ്കിൽ പറയുകയാണെങ്കിൽ കുറെ ഉണ്ടാവുന്ന പറഞ്ഞ, അല്ലെങ്കിൽ എന്താണ്, നമുക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കില്ല. കൃഷ്ണന്റെയും ഭഗവാൻ അവിടുത്തെ വിഭൂതികളെയും മഹത്വം എന്താണ്, അത്രയും അമ്മേയം ഉള്ളതാണ് ഭഗവാന്റെ മഹത്വം. നമ്മളുടെ ഇന്ദ്രിയങ്ങൾക്ക് അതിനെന്തുണ്ടാവില്ല, അത് ഗ്രഹിക്കാനുള്ള ശേഷി നമുക്ക് ഉണ്ടാവില്ല. അപ്പോ
നമുക്ക് എന്തൊക്കെയാണ് നമുക്ക് അത്യാവശ്യം അറിയേണ്ട കാര്യങ്ങൾ ഭഗവാൻ പറഞ്ഞു തരാന്ന് പറയാണ്. അഹമാത്മാ ഗുഡാകേശ സർവഭൂതാശയസ്ഥിതഃ അഹമാദിശ്ച മധ്യം ച ഭൂതാനാമന്ത ഏവ ച. ഹേ അർജുന, ജീവജാലങ്ങളുടെയെല്ലാം ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. അവയുടെ തുടക്കവും മധ്യവും അവസാനവും ഞാനാകുന്നു. അപ്പൊ ഫസ്റ്റ് എന്താ പറഞ്ഞത്? എല്ലാ ജീവജാലങ്ങളുടെയും ഉള്ളിൽ എന്തുണ്ട്? പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു അല്ലെ നമ്മള്. അപ്പൊ എല്ലാ ജീവജാലങ്ങളുടെ ഉള്ളിൽ ഇപ്പൊ നമ്മൾ മനുഷ്യരായിക്കോട്ടെ, 84 ലക്ഷം ജീവജാലങ്ങളുണ്ട്. ഈ 84 ലക്ഷം ജീവജാലങ്ങളുടെ ഉള്ളിലും ഭഗവാൻ പരമാത്മാ രൂപത്തില് സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോ എല്ലാത്തിന്റെ ഉള്ളിലും ആദ്യത്തിലും അന്ത്യവും അവസാനവുമായിട്ട് ആരാണുള്ളത്? ഭഗവാനാണുള്ളത്. അപ്പോ പരമാത്മാ രൂപത്തിലിരിക്കുന്ന ഭഗവാൻ ഞാനാണെന്നാണ് ഭഗവാൻ പറഞ്ഞിരുന്നത്. അത് കഴിഞ്ഞിട്ട് പറയാണ്, ശ്ലോകം വായിക്കുന്നില്ല. ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണുവും ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യനും മരുത്തുകളിൽ മരീചിയും നക്ഷത്രങ്ങളിൽ ചന്ദ്രനുമാണ് ഞാൻ. പിന്നെന്താ പറഞ്ഞത്? ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണു, ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യൻ, മരുത്തുകളിൽ മരീചി, നക്ഷത്രങ്ങളിൽ ചന്ദ്രനും ആരാണ്? ഭഗവാനാണ്. അതുപോലെ വേദങ്ങളില് സാമവേദം, ദേവന്മാരിൽ ഇന്ദ്രൻ, ഇന്ദ്രിയങ്ങളിൽ മനസ്സ്, ജീവഗണങ്ങളിൽ ജീവചൈതന്യവുമാണ്. അതായത് അവബോധവും ഞാനാണ്. അപ്പൊ വേദങ്ങളില് 4 വേദങ്ങളില് സാമവേദം ആരാണ്? ഭഗവാനാണ്. ദേവന്മാരിൽ ഇന്ദ്രൻ, ഇന്ദ്രിയങ്ങളില് മനസ്സാരാണ്? ഭഗവാനാണ്. ജീവഗണങ്ങളില് ജീവചൈതന്യവും ആരാണ്? ഭഗവാനാണ്. പിന്നെ രുദ്രന്മാരിൽ വെച്ച് ശിവനാണ് ഞാൻ. 11 രുദ്രന്മാരില് ശിവനാണ്. ശിവൻ ആരാണ്? ഭഗവാൻ. രുദ്രന്മാരിൽ വെച്ച് ശിവൻ ഭഗവാനാണ്. രാക്ഷസരിൽ കുബേരനും, വസുക്കളിൽ അഗ്നിയും, പർവ്വതങ്ങളിൽ മേരുവുമാണ് ഞാൻ. പിന്നെ ഹേ അർജുന, പുരോഹിതന്മാരിൽ പ്രധാനിയായ ബൃഹസ്പതി, സേനാധിപന്മാരിൽ കാർത്തികേയനും ആരാണ്? ഭഗവാനാണ്. പിന്നെ ജലാശയങ്ങളിൽ സമുദ്രവും ഞാൻ തന്നെ. അപ്പോ ഭഗവാൻ പറയാണ്, ജലാശയങ്ങളിൽ സമുദ്രം, സേനാധിപന്മാരിൽ കാർത്തികേയൻ, പിന്നെ പുരോഹിതന്മാരിൽ ബൃഹസ്പതി, രുദ്രന്മാരിൽ വെച്ചിട്ട് ശിവൻ, യക്ഷരാക്ഷസന്മാരിൽ കുബേരൻ, വസുക്കളിൽ അഗ്നി, പർവ്വതങ്ങളിൽ മേരുപർവ്വതം, വേദങ്ങളിൽ സാമവേദം, ദേവന്മാരിൽ ഇന്ദ്രൻ, നമ്മളുടെ ഇന്ദ്രിയങ്ങളിലെ മനസ്സ്, ജീവഗണങ്ങളിലുള്ള ജീവചൈതന്യം. പിന്നെ ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണു, ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യൻ, മരുത്തുക്കളിൽ മരീചി, നക്ഷത്രങ്ങളിൽ ചന്ദ്രൻ. ഇത്രയും കാര്യങ്ങൾ എന്താ പറഞ്ഞ? ഇതൊക്കെ ഞാനാണ്. മഹർഷികളിൽ ഭൃഗു, സ്പന്ദനങ്ങളിൽ അഭൗതികമായ ഓംകാരം, യജ്ഞങ്ങളിൽ തിരുനാമ ജപം, സ്ഥാവരങ്ങളിൽ ഹിമാലയവും ഞാനാണ്. പിന്നെന്താ പറഞ്ഞത്? മഹർഷികളില് ഭൃഗു, സ്പന്ദനങ്ങളിൽ വാക്കുകളിൽ ആരാണ്? ഓംകാരമാണ്. യജ്ഞങ്ങളിൽ തിരുനാമ ജപവും, സ്ഥാവരങ്ങളിൽ ഹിമാലയവുമാണ് ഞാൻ. അപ്പോ ഈ ഭൗതിക ലോകത്തില് എന്തൊക്കെ കാണുമ്പോ ഭഗവാൻ ഓർക്കണം എന്നാണ് ഭഗവാൻ നമ്മളടുത്ത് പറയുന്നത്. ഇതൊക്കെ ഭഗവാന്റെ പ്രതിനിധികളാണ്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭഗവാൻ ഓർമ്മ വരും. അപ്പൊ നമ്മളോട് പറഞ്ഞില്ലേ, നമ്മൾ ഭഗവാനെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് നമ്മൾ സേവനങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ഭഗവാനെ മനസ്സിൽ ഉറപ്പിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇതൊക്കെ നമുക്ക് കാണുമ്പോൾ ഭഗവാൻ ഓർമ്മ വരും. നമ്മളിപ്പോ ഭൗതിക ലോകത്ത് 4 യജ്ഞങ്ങൾ പറഞ്ഞു. നമ്മൾ അതിൽ ഏറ്റവും മെയിൻ ആയിട്ട് പറഞ്ഞു യജ്ഞങ്ങള് 4 യജ്ഞങ്ങളല്ല, 4 യുഗങ്ങൾ പറഞ്ഞു. 4 യുഗങ്ങളില് കലിയുഗത്തിൽ നമ്മൾ പറഞ്ഞ എന്താണ്? ഹരിനാമ ജപമാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ഈ ഹരിനാമ ജപം നമ്മളടുത്ത്, അപ്പൊ കലിയുഗത്തിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ഹരിനാമ ജപമാണ്. അപ്പൊ യജ്ഞങ്ങളില് നമ്മൾ എന്താ പറഞ്ഞത്? ഹരിനാമ ജപത്തിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഹരിനാമ ജപം കലിയുഗത്തിലാണ്. അപ്പൊ നമ്മൾ കലിയുഗത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ എന്താണ്? നാമം ജപിക്കേണ്ടതാണ്. ഇപ്പൊ ഹിമാലയ പർവ്വതം കാണുമ്പോൾ നമുക്ക് ആര് ഓർമ്മ വരും? ഭഗവാൻ ഓർമ്മ വരും. അതുപോലെ തന്നെ ഓംകാരം കേൾക്കുമ്പോൾ നമുക്ക് ആരും ഓർമ്മ വരും? ഭഗവാൻ ഓർമ്മ വരും. അപ്പൊ ഇങ്ങനെ ഓരോന്ന് നമ്മൾ കാണുമ്പോഴും കേൾക്കുമ്പോഴും നമുക്ക് ഭഗവാനെ ഓർമ്മ വരും. അപ്പൊ അതിനാണ് ഭഗവാൻ ഓരോന്ന് പറഞ്ഞു തന്നിരിക്കുന്നത്, നമുക്ക് എല്ലാ സമയത്തും ഭഗവാൻ ഓർക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്തൊക്കെ കാണുമ്പോൾ നമുക്ക് ഭഗവാൻ ഓർമ്മ വരുന്നാണ് ഭഗവാൻ നമ്മളടുത്ത് പറയുന്നത്. അപ്പൊ ഇതെല്ലാം ഭഗവാനാണ്. പിന്നെന്താ പറഞ്ഞ? മഹർഷീണാം ഭൃഗുരഹം ഗിരാമസ്മ്യേകം അക്ഷരം യജ്ഞാനാം ജപയജ്ഞോസ്മി സ്ഥാവരാണാം ഹിമാലയ. മഹർഷികളിൽ ഭൃഗു, ഇപ്പൊ തന്നെ പറഞ്ഞത്. പിന്നെ സ്പന്ദനങ്ങളിൽ അഭൗതികമായ ഓംകാരം, യജ്ഞങ്ങളിൽ തിരുനാമ ജപവും, സ്ഥാവരങ്ങളിൽ ഹിമാലയവുമാണെന്ന്. അപ്പൊ നമുക്ക് മനസ്സിലായതല്ലേ? ഇപ്പൊ തിരുനാമ ജപം നമ്മൾ പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ വൃക്ഷങ്ങളിൽ അശ്വത്ഥവും
ദേവർഷിമാരിൽ നാരദനും ഗന്ധർവന്മാരിൽ ചിത്രരഥനും യോഗസിദ്ധി നേടിയവരിൽ കപില മുനിയും ഞാനാണ്. ഓരോന്നിൽ പറയാണ്. അശ്വത്ഥം വൃക്ഷങ്ങളിൽ എന്താണ് അറിയാലാണ്. അതുപോലെ തന്നെ ദേവർഷിമാരിൽ നാരദ മഹർഷിയാണ്, ഗന്ധർവന്മാരിൽ ചിത്രരഥനാണ്, യോഗസിദ്ധി നേടിയവരിൽ കപില മുനിയും ആരാണ്? ഭഗവാനാണ്. പിന്നെ അശ്വങ്ങളിൽ ഞാൻ ഉച്ചൈസ്രവസ്, അമൃതം നേടാനായി കലക്കപ്പെട്ട സമുദ്രത്തിൽ പിറന്ന ആ കുതിര, ആ കുതിരയാണ് ഉച്ചസ്രവസ് എന്നാണ് ആ കുതിരയുടെ പേര്. അശ്വങ്ങളില് ആ കുതിര ആരാണ്? ഭഗവാനാണ്. ആനകളിൽ ഇന്ദ്രവാഹനമായ ഐരാവതം മനുഷ്യരിൽ രാജാവാണ്. മനുഷ്യരിൽ ആരാണ്? രാജാവാണ്. പിന്നെ ആയുധങ്ങളിൽ വെച്ച് വജ്രം, പിന്നെ ഇടിമിന്നലും, പശുക്കളിൽ സുരഭി പശു, ജനനഹേതുക്കളിൽ കാമദേവനും, സർപ്പങ്ങളിൽ വാസുകിയും ഞാൻ തന്നെ. അനേക പണങ്ങളോട് കൂടിയ നാഗങ്ങളിൽ അനന്തനാണ് ഞാൻ. ജലജീവികളിൽ വരുണൻ, പിതൃക്കളിൽ ആര്യമാവ്, ശിക്ഷകരിൽ മൃത്യു ദേവതയായ യമനും. മൃത്യുദേവതയായ യമൻ. ശിക്ഷകരിൽ ആരാണ്? മൃത്യുദേവതയായ യമനാണ്. പിതൃക്കളില് ആര്യമാവാണ്. ജലജീവികൾ ഓരോന്നിനും ഓരോ ദേവന്മാരുണ്ട് അല്ലെ. ജലജീവികളിലെ വരുണനുണ്ട്, പിതൃക്കളിൽ ആര്യമാവുണ്ട്. അപ്പൊ ഇവരുടെ ഒക്കെ മെയിൻ ആയിട്ടുള്ളത് ആരാണ്? ആ മെയിൻ ആയിട്ടുള്ള ആളാരാണ്? ഭഗവാനാണെന്നാ പറയുന്നത്. അപ്പൊ വരുണദേവൻ ഭഗവാനാണ്, ആര്യമാവ് ഭഗവാനാണ്, അതുപോലെ തന്നെ യമദേവൻ ആരാണ്? യവനും അതൊക്കെ ഭഗവാനാണ്. പിന്നെ അനന്തൻ, നാഗങ്ങളിലുള്ള അനന്തൻ ആരാണ്? ഭഗവാന്റെ പ്രതിനിധികളാണ്. ഇവരൊക്കെ ഭഗവാന്റെ വിഭൂതിയിലാണ് ഇതൊക്കെ വരുന്നത്. ദൈത്യന്മാരിൽ ഞാൻ ഭക്തപ്രഹ്ലാദനാണ്. കീഴ്പ്പെടുത്തുന്നവയിൽ കാലം, വന്യമൃഗങ്ങളിൽ സിംഹം, പക്ഷികളിൽ ഗരുഡൻ. ദൈത്യന്മാരിൽ ആരാണ്? ഭക്തപ്രഹ്ലാദനാണ്, ഭഗവാനാണ്. ഭഗവാന്റെ വിഭൂതികളിലാണ് വരുന്നത്. ഇതൊക്കെ ഭഗവാൻ പറയാണ്. ഓരോരുത്തരിലും എങ്ങനെയാണ് ഭഗവാൻ ഇരിക്കുന്നതെന്ന് പറയണം. സൃഷ്ടിയുടെ ആദ്യമന്ത്യാവസാനങ്ങൾ ഞാൻ തന്നെ. അർജുന, ശാസ്ത്രങ്ങളിൽ അധ്യാത്മശാസ്ത്രവും തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യവുമാണ് ഞാൻ. അപ്പൊ ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട് ആധ്യാത്മിക ശാസ്ത്രം ആരാണ്? ഭഗവാനാണ്. തർക്കശാസ്ത്രങ്ങളില് നിർണയ സത്യവും ആരാണ്? ഞാനാണ്. പിന്നെ അക്ഷരങ്ങളിൽ അകാരവും സമാസങ്ങളിൽ ദ്വന്ദ്വ സമാസവുമാണ് ഞാൻ. ഞാൻ അവസാനമായ കാലവുമാണ്. സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവും ഞാൻ തന്നെയാണ്. സർവസംഹാരിയായ മരണവും ഭാവിയുടെ ഉത്ഭവസ്ഥാനവും സ്ത്രീകളിൽ യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, സ്ഥൈര്യം, ക്ഷമ എന്നിവയും ഞാനാണ്. എന്താ പറഞ്ഞ? അപ്പൊ ഭഗവാൻ ഓരോന്നിലും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സർവസംഹാരിയായ മരണവും ഭാവിയുടെ ഉത്ഭവസ്ഥാനവും സ്ത്രീകളിൽ യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ എന്നിവയും ഞാനാണ്. സാമവേദ സൂക്തങ്ങളിൽ ബൃഹത് സാമവും, ഛന്ദസ്സുകളിൽ വെച്ച് ഗായത്രി മന്ത്രവും, മാസങ്ങളിൽ മാർഗശീർഷവും, അതായത് മാർഗശീർഷവും എന്ന് വെച്ചാൽ ഏത് മാസം വരുന്നത്? നവംബർ ഡിസംബർ മാസങ്ങളിൽ. ഋതുക്കളിൽ വസന്തവും ഞാനാണ്. അപ്പൊ ഭഗവാൻ പറയാണ് ഇപ്പൊ സൃഷ്ടിയിലെ ആദ്യവും അവസാനവും ഞാൻ തന്നെ. പിന്നെ തന്നെ ശാസ്ത്രങ്ങളിലെ ആധ്യാത്മിക ശാസ്ത്രം ഭഗവാനാണ്. തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യം, ആ തർക്കം നിർണയിക്കുന്ന ഒരു സത്യം ഉണ്ടാവില്ല, അതാരാണ്? അത് ഭഗവാനാണ്. അക്ഷരങ്ങളിൽ അകാരം ഉണ്ടാവും. പിന്നെ അത് എന്താ പറഞ്ഞത്? സമാസങ്ങളിൽ ദ്വന്ദ്വ സമാസം ഭഗവാനാണ്. അനവസാനമായ കാലം, പിന്നെ സൃഷ്ടികർത്താക്കളില് ബ്രഹ്മാവും, പിന്നെ സർവസംഹാരിയായ മരണവും ഭാവിയുടെ ഉത്ഭവസ്ഥാനവും, പിന്നെ സ്ത്രീകളിൽ യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ എന്നിവയും ഞാനാണ്. അതായത് നമ്മൾ പറഞ്ഞു വരുമ്പോ യശസ്, ഭാഗ്യം, നല്ല വാക്കുകൾ, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ മുതലായവയൊക്കെ സ്ത്രീലിംഗങ്ങളായിട്ടാണ് നമ്മൾ പറയുന്നത്. ഇവയില് ഇതെല്ലാതും എല്ലാവർക്കും ഉള്ള കഴിവായിരിക്കണമെന്നില്ല. ചിലർക്ക് നന്നായിട്ട് എന്ത് ചെയ്യാൻ പറ്റും? പാട്ട് പാടാനുള്ള കഴിവുണ്ടാവും. ചിലർക്ക് നന്നായിട്ട് ചിത്രം വരയ്ക്കാനുള്ള കഴിവുണ്ടാവും. അപ്പൊ ഇങ്ങനത്തെ നമ്മൾ സാധാരണ മനുഷ്യരില് ഇത്തിരിയും കൂടി നിൽക്കണം. ഒരാൾക്ക് 10 ഉണ്ടെങ്കിൽ ചിലർക്ക് അത് 50 ഉണ്ടാവും. ഇപ്പൊ നന്നായിട്ട് പാടാനായിട്ട് ഇപ്പൊ ഒരാൾക്ക് 10 പോയിന്റ് ഇടണം, ഒരു 10 പോയിന്റ് പാടാൻ അറിയുകയാണെങ്കിൽ ഒരു 50 പോയിന്റ് വേറൊരാൾക്ക് പറ്റണമെങ്കിൽ ആ 50 പോയിന്റ് കഴിവെന്ന് വെച്ചാൽ ഒരു എക്സ്ട്രാ കഴിവ് ഭഗവാൻ കൊടുത്തിരിക്കുന്നത്. അത് ആരാണ്? അത് ഭഗവാനാണെന്ന് പറയുന്നത്. അത് അതുപോലെ തന്നെ വരയ്ക്കാൻ അറിയുന്ന ഒരു വ്യക്തി, നന്നായിട്ട് വരയ്ക്കാൻ അറിയുന്ന ഒരു ചിത്രം കണ്ടു കഴിഞ്ഞാൽ അതേപടി കോപ്പി ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ അതൊക്കെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള കഴിവുകളാണ്. ഇതൊക്കെ ആര് ചെയ്യുന്നതാണ്? ഇതൊക്കെ ഭഗവാനാണ്. കാരണം അങ്ങനെ ഒരു പ്രത്യേകത ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ എന്താണ്? അതൊക്കെ ഭഗവാന്റെ അംശമാണ്. അത് അവരിലൊക്കെ ഭഗവാൻ കുടികൊള്ളുന്നുണ്ട്. നമ്മളിൽ എല്ലാവരിലും ഭഗവാനുണ്ട്. പക്ഷെ എന്നാലും ഭഗവാൻ പറയാണ് അങ്ങനെ പ്രത്യേകതകളുള്ള ഓരോന്നും എന്താണ്? ഭഗവാന്റെ ആണെന്നാണ് പറയുന്നത്. അപ്പൊ അവയില് നമ്മള് എന്താ പറഞ്ഞ ഇങ്ങനെ എന്തോ ഒരു കാര്യങ്ങൾ വരുമ്പോൾ നമ്മുടെ സ്പെഷ്യൽ ആയിട്ട് എന്തൊരു കാര്യം ഉണ്ടെങ്കിൽ അതിലെന്തെന്ന് പറയാം? ഭഗവാന്റെ
അംശം ഉണ്ടാവും. അത് ഭഗവാനാണ് അതൊക്കെ ഭഗവാനാണ് അതിന്റെയൊക്കെ പ്രതിനിധിയായിട്ട് ഭഗവാനായിരിക്കും വരുന്നത്. അതുകൊണ്ട് യശസ്, ഭാഗ്യം, നല്ല വാക്ക്, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ മുതലായവ സ്ത്രീലിംഗങ്ങളായിട്ടാണ് പറയുന്നത്. അപ്പൊ ഇതില് ഏതെങ്കിലും അല്ലെങ്കിൽ ചിലതുണ്ടെങ്കിൽ അയാൾ എങ്ങനെയായിരിക്കും? കീർത്തിമാനായിരിക്കും, പേരെടുക്കുന്നവരായിരിക്കും. കാരണം അതെന്താണ്? ഭഗവാൻ അവർക്ക് നൽകിയിട്ടുള്ളൊരു കഴിവാണ് അതൊക്കെ അല്ലെ. അടുത്തത് വഞ്ചകരുടെ ചൂതുകളി, തേജസ്വികളുടെ തേജസ് ഞാനാകുന്നു, ജയവും സുതുദ്യമവും ശക്തരുടെ കരുത്തും ഞാനാണ്. നല്ല സതുദ്യമം, സുതല്ല സതുദ്യമം, നല്ല ഉദ്യമങ്ങൾ, നല്ല പ്രവർത്തികൾ ചെയ്യുന്നത്, പിന്നെ ജയിക്കുന്നത്, ജയം, പിന്നെ ശക്തന്മാരുടെ കരുത്ത്, ഇതൊക്കെ ആരാണ്? തേജസ്വികളുടെ തേജസ്. പിന്നെ ചൂതുകളി, വഞ്ചകന്മാരുടെ ചൂതുകളി, ഇതൊക്കെ ആരാണ്? ഭഗവാൻ എല്ലാം അറിയാലോ. ഭഗവാന് നല്ലതാണെങ്കിൽ ഏറ്റവും നന്നായിട്ട് ഭഗവാൻ ചെയ്യും. വഞ്ചിക്കുന്നവരുടെ അവരുടെയും ആരാണ്? ഭഗവാനാണ്. അവർക്കും ഏറ്റവും ടോപ്പായിട്ട് ഭഗവാൻ അത് ചെയ്യാനായിട്ട് ഭഗവാൻ അറിയാം. വൃഷ്ണികുലത്തിൽ വാസുദേവനും, പാണ്ഡവരിൽ അർജുനനും, മുനികളിൽ വ്യാസനും, ചിന്തകരിൽ ഉശനാ കവിയുമാണ് ഭഗവാൻ. അപ്പൊ എന്താ പറഞ്ഞത്? വൃഷ്ണികുലത്തിൽ വാസുദേവനാണ്, പാണ്ഡവരിൽ അർജുനനാണ്, മുനികളിൽ വ്യാസനാണ്, ചിന്തകരിൽ ഉശനാ കവിയാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം, പിന്നെ വിജയം കാക്ഷിക്കുന്നവരുടെ നീതി എന്നിവയും, ഗോപ്യങ്ങളിൽ മൗനവും ജ്ഞാനികളുടെ ജ്ഞാനവും ആരാണ്? ഭഗവാനാണ്. അല്ലയോ അർജുന, സർവഭൂതങ്ങളുടെയും ആദി ബീജമാണ് ഞാൻ. എന്നെ കൂടാതെ ചരാചരങ്ങളിൽ ഒന്നിനും നിലനിൽപ്പില്ല. അപ്പൊ എന്താണ് ഇതിനൊക്കെ പറഞ്ഞു മനസ്സിലാക്കുന്നത്? എല്ലാത്തിന്റെയും ആദി ബീജമാരാണ്? ഭഗവാനാണ്. ഭഗവാൻ ഇല്ലാതെ ഇതിനൊന്നും എന്തുണ്ടാവുന്നില്ല? നിലനിൽപ്പുണ്ടാകുന്നില്ല. അപ്പൊ ഭഗവാനാണ് എല്ലാത്തിന്റെയും ആദ്യം ബീജം ഭഗവാനാണ്. എല്ലാം ഭഗവാനിൽ നിന്നാണ് വരുന്നത്. ഭഗവാൻ ഇല്ലാതെ ഈ ഒരു ചരാചരത്തിനും ഒന്നിനും നിലനിൽക്കാനായിട്ട് സാധിക്കില്ല. കാരണം നമ്മൾ പറയില്ല ആ ചേതന ഭഗവാനാണ്. ആ ചേതന പോയി കഴിഞ്ഞാൽ നമ്മൾ എന്താണ്? നമ്മൾ മരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ ചേതന ആരാണ്? ഭഗവാനാണെന്ന് നമ്മൾ കണ്ടു. അപ്പൊ ഇതില്ലാതെ നമുക്ക് ആർക്കും എന്ത് ചെയ്യാൻ പറ്റില്ല? നിലനിൽപ്പ് ഉണ്ടാകുന്നില്ല. നാന്തോസ്തി മമ ദിവ്യാനാം വിഭൂതീനാം പരന്തപ ഏഷ തുദ്ദേശതാ പ്രോക്ത വിഭൂതേർവിസ്തരോമയ. ശത്രുക്കളെ ജയിക്കുന്നവനെ, എന്റെ ദിവ്യ വിഭൂതികൾക്ക് അവസാനമില്ല. ഞാൻ പറഞ്ഞതാകട്ടെ എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ്. അപ്പൊ ഭഗവാൻ പറയാണ് അർജുനന്റെ അടുത്ത്, ശത്രുക്കളെ ജയിക്കുന്നവനെ, കാരണം അർജുനനാണല്ലേ, അർജുനൻ ക്ഷത്രിയനാണ്, അർജുനൻ എന്താണ്? ശത്രുക്കളെ വിജയിക്കുന്നവനാണ്. എന്റെ ദിവ്യ വിഭൂതികൾക്ക് ഒരിക്കലും എന്തുണ്ടാവും? അവസാനം ഇല്ല. ഭഗവാൻ പറഞ്ഞതോ അതിന്റെ ചെറിയൊരു സൂചന മാത്രമേ ഭഗവാൻ ഇവിടെ നമുക്ക് തരുന്നുള്ളൂ. ഇത് അനന്തമായിക്കൊണ്ടിരിക്കുക. കാരണം ഭഗവാനെ കുറിച്ച് നമുക്ക് പറഞ്ഞു തീർക്കാനായിട്ട് നമുക്ക് ഒരിക്കലും സാധിക്കുന്നില്ല. അപ്പൊ അതിന്റെ ഒരു ചെറിയൊരു സൂചന മാത്രമേ ഞാനിവിടെ പറയുന്നുള്ളൂ. ഇതൊരിക്കലും എണ്ണി തീരാൻ പറ്റാത്തവയാണ്. ഇതിൽ നമുക്ക് ഒരിക്കലും വിവരിച്ചു തീർക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. അപ്പൊ അർജുനന്റെ ആയ ഒരു ജിജ്ഞാസ ഉണ്ടല്ലോ, അത് മാറ്റാൻ വേണ്ടിയിട്ട്, അതൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് അർജുനന്റെ അടുത്ത് ഭഗവാൻ ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. അല്ലാതെ ഇതിപ്പോ പറഞ്ഞ് അവസാനിപ്പിക്കാനായിട്ട് സാധിക്കില്ല. അത്രയും ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് പറയാനുണ്ട്. യത് യത് വിഭൂതിമത് സത്വം ശ്രീമദുർജിതമേവ വാ തത്തത് ഏവാവഗച്ഛത്വം മമ തേജോംശ സംഭവം. വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചത് തന്നെ എന്ന് മനസ്സിലാക്കുക. അതായത് ഇനി പറയുന്നതാണ് വിഭൂതിമത്തും വിഭൂതിമത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഐശ്വര്യ ഗുണങ്ങളുള്ളത്, ഐശ്വര്യ ഗുണങ്ങളുള്ള തേജസ്സുറ്റതുമായിട്ടുള്ള ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചത് തന്നെയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഈ എന്താ പറഞ്ഞ ഇപ്പൊ ആധ്യാത്മിക ലോകത്തായാലും ഭൗതിക ലോകത്തിലായാലും എന്താണ് തേജസ് ഉള്ളതും സൗന്ദര്യം ഉള്ളതും ഐശ്വര്യമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അതൊക്കെ എന്താണ്? ഭഗവാന്റെ ഒരു അംശ ആവിഷ്കാരമാണെന്നാണ് പറയുന്നത്. അത് ഭഗവാനിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. അത് ഭഗവാന്റെ ഒരു അംശമാണ്. എന്തെങ്കിലും ഒരു കാര്യത്തിന് നമ്മളിപ്പോ പറഞ്ഞില്ലേ, കൂടുതൽ സാധാരണ ഉള്ളതിനൊക്കെ എക്സ്ട്രാ ഒരു കഴിവ് അവർക്ക് ഉണ്ടെങ്കിൽ അതെന്താണ്? അത് ഭഗവാൻ നമുക്ക് തന്നിരിക്കുന്ന ഒരു അനുഗ്രഹമാണ് അതൊക്കെ. ആ അസാമാന്യം വിധം അങ്ങനെ എന്തെങ്കിലും ഒരു ഐശ്വര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അതെന്താണ്? ഭഗവാന്റെ വിഭൂതിക്ക് പ്രാതിനിധ്യം വഹിക്കുന്നവരാണെന്ന് പറയുന്നത്. അത് അപ്പൊ എന്തെങ്കിലും എന്തായിക്കോട്ടെ, നന്നായിട്ട് ഡാൻസ് ചെയ്യാനായിട്ട് അത് ജന്മനാ തന്നെ ചില കഴിവുകൾ ചിലർക്ക് കിട്ടുന്നുണ്ടാവും. അതൊക്കെ ഭഗവാൻ കൊടുക്കുന്ന കഴിവുകളാണ്. അതൊക്കെ ഭഗവാന്റെ പ്രതിനിധികളാണ്. അവരും ഭഗവാന്റെ പ്രാതിനിധ്യം വഹിക്കുന്നവരാണെന്നാണ് ഭഗവാൻ നമ്മളടുത്ത് പറഞ്ഞു തരുന്നത്. അഥവാ ബഹുനൈതേന കിം ജ്ഞാതേന തവാർജുന വിഷ്ടാഭ്യാഹമിതം കൃത്സ്നാമേകാംശേനാസ്തിതോ ജഗത്.
അല്ലെങ്കിൽ അർജുന ഇനിയും വിശദമായി ഇതെല്ലാം അറിഞ്ഞിട്ട് എന്ത് വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. അല്ലെങ്കിൽ അർജുന, അപ്പൊ അർജുനന്റെ അടുത്ത് ഭഗവാൻ പറയാണ്, അല്ലെങ്കിൽ അർജുന ഇനിയും വിശദമായി ഇതെല്ലാം അറിഞ്ഞിട്ട് എന്ത് വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. നമ്മൾ പറഞ്ഞല്ലോ, ഈ 84 ലക്ഷം ജീവജാലങ്ങള് എല്ലാതും ഭഗവാന്റെ സൃഷ്ടിയാണ്. എല്ലാതും ഭഗവാനിൽ നിന്ന് തന്നെയാണ് വന്നു വരുന്നത്. അപ്പൊ ഇതിന്റെ എല്ലാത്തിന്റെ നമുക്ക് പറഞ്ഞു പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ചതുർഭുജ രൂപിയായിട്ട് ഭഗവാൻ എല്ലാവരുടെ ഉള്ളിലും പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അപ്പൊ എല്ലാതും ഭഗവാന്റെ ഒരംശമാണ്, ചെറിയൊരു അംശമാണ് നമ്മളെല്ലാവരും. നമ്മൾ ഈ കാണുന്ന, ഈ ഭൂമിയിൽ കാണുന്ന എല്ലാത്തിലും, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാതും ഭഗവാന്റെ സൃഷ്ടിയാണ്. ഭഗവാനിൽ നിന്നാണ് എല്ലാതും വരുന്നത്. നമ്മൾ പറഞ്ഞു ദേവന്മാരും എല്ലാവരും വരുന്നത് എവിടെ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ് വരുന്നത്. ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉറവിടം. അപ്പോ എല്ലാത്തിന്റെയും എന്താ പറഞ്ഞത്, ഭഗവാനാണ് എല്ലാത്തിന്റെയും ആരംഭം, ഭഗവാനാണ്. അപ്പോ ഇതൊക്കെ നിലനിർത്തി, ഈ പ്രപഞ്ചത്തിനെ നിലനിർത്തുന്നതും പ്രപഞ്ചത്തിനെ നശിപ്പിക്കുന്നതും എല്ലാതും ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് ഇതൊക്കെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ അർജുനന്റെ അടുത്ത് പറയാണ്, ഇനിയും ഇത് കുറേ ഉണ്ട് പറയാനായിട്ടില്ല. അപ്പൊ ഇത് അത്ര അറിഞ്ഞിട്ട് എന്താ ചെയ്യാ? അതിന്റെ ആ കാര്യമില്ലല്ലോ. അപ്പൊ ഇത്രയും അറിഞ്ഞു തന്നെ അർജുനൻ ആകതായിട്ടിരിക്കുകയാണല്ലോ. അത്രയും ഉണ്ട് ഭഗവാനെ കുറിച്ച് പറയാനായിട്ട്. അപ്പൊ പറയാണ്, എല്ലാ ജീവജാലങ്ങളും എല്ലാതും എന്റെ അംശം തന്നെയാണ്, എല്ലാതും എന്നിൽ നിന്ന് തന്നെയാണ് വരുന്നത് എന്ന് ഭഗവാൻ അർജുനന്റെ അടുത്ത് ഒന്നും കൂടി ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുക്കാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ. അപ്പൊ അധ്യായം 10 ആണ്. അധ്യായം 10 വേറൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു, ചതുശ്ലോകി ഭാഗവതം കൂടി പറയുന്നുണ്ട്. അതായത് നമ്മളെ ഭഗവത്ഗീത ചതുശ്ലോകി ഭഗവത്ഗീതയും ഇതിൽ പറയുന്നുണ്ട്. 10-ാമത്തെ 8-ാമത്തെ ശ്ലോകം തൊട്ട് 4 ശ്ലോകം പറയുന്നത് ചതുശ്ലോകി ഭഗവത്ഗീതയാണ്. 10 ശ്ലോകം പറയുന്നുണ്ട്. അപ്പൊ അത് പറയുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ നമ്മൾ പറയുന്നത്, 8-ാമത്തെ തൊട്ട് 11 വരെയുള്ള ശ്ലോകങ്ങൾ, 4 ശ്ലോകങ്ങൾ ചതുശ്ലോകി ഭഗവത്ഗീതയാണ് പറയുന്നത്. അതായത് ഭഗവത്ഗീതയിലെ എല്ലാ വിഷയങ്ങളും നമുക്ക് ഈ 4 ശ്ലോകത്തില് പറഞ്ഞു തരുന്നുണ്ട്. ഭഗവത്ഗീത കൊണ്ട് നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ ശ്ലോകങ്ങളുണ്ടല്ലോ, 700 ശ്ലോകങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് മുഴുവനും ഇതില് നമുക്കൊന്ന് പറഞ്ഞു തരുന്നുണ്ട്. അതൊന്നും കൂടി ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. അപ്പോ ചതുശ്ലോകി ഭഗവത്ഗീത എന്താണെന്നാണ് പറഞ്ഞത്. അപ്പൊ 8-ാമത്തെ 9, 10, 11 ആ 4 ശ്ലോകത്തിന് നമ്മള് ചതുശ്ലോകി ഭഗവത്ഗീത എന്നാണ് പറയുന്നത്. അപ്പൊ അതിലും മെയിനായിട്ട് ഭഗവത്ഗീതയിലെ മുഴുവൻ വിഷയങ്ങളും പറഞ്ഞു തരുന്നിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ 4 ശ്ലോകത്തില് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് പറഞ്ഞു തന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിതായ് ഗൗരബ്രഹ്മാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അറ്റൻഡൻസ് മാർക്ക് ചെയ്തോ മാതാജി എല്ലാവരും? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഉണ്ടെങ്കിൽ ചോദിക്കാം. ഹരേ കൃഷ്ണ.